dear students, welcome back to Franklin's Lectures. Ellavarkku oru adivoli good evening. So yes, ningal ready aano nammude engineering physics A and B. So circuit branches um non circuit branches aaya kuttigal, adayathu nammude electrical, electronic, civil, mechanical ella department ilulla students num common aayittulla oru module aanu module 1. Adayathu nammude endha means engineering physics le module 1. Okay, so ella students um undavuga, ella students um vannu ennu ഞാൻ കരുതിക്കോട്ടെ. സോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനെ അറിയിക്കുക. കാരണം ഇന്ന് പഠിച്ച ഒരു ടോപ്പിക്കിൽ നിന്നും എന്തായാലും യൂണിവേഴ്സിറ്റി എക്സാമിന് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാകും. കാരണം ഇപ്പോൾ കഴിഞ്ഞ സെമസ്റ്റർ വണ്ണില്ലേ നിങ്ങൾ എഴുതിയില്ലേ S1, അപ്പൊ നിങ്ങൾ ആക്ച്വലി കെമിസ്ട്രി ആയിരുന്നാണ്. ഓക്കെ, സോ ഇപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു ടോപ്പിക് അതേപോലെ ചോദിച്ചിട്ടുണ്ട്. സോ നമ്മുടെ ഫസ്റ്റ് മോഡ്യൂൾ എന്ന് പറയുന്നത് ഭയങ്കര പ്രെഡിക്റ്റബിൾ ആണ്. ഓക്കെ, ഫിസിക്സിൽ ഫസ്റ്റ് മോഡ്യൂൾ ഭയങ്കര പ്രെഡിക്റ്റബിൾ ആണ്. കാരണം ഇതിൽ നമുക്ക് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് വരും എന്ന് പ്രെഡിക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അത് ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. സോ ക്ലാസ്സസ് മസ്റ്റ് ആയിട്ട് നന്നായിട്ട് ഫോളോ ചെയ്യുക. നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും അതിനുള്ള ബെനിഫിറ്റ് നിങ്ങൾക്ക് ഉണ്ടാകും. ഓക്കെ, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ അറിയിക്കുക കേട്ടോ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. യെസ്, സോ എഞ്ചിനീയറിംഗ് ഫിസിക്സ് എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മൊഡ്യൂൾ വണ്ണിൽ നമുക്ക് രണ്ട് കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. അതായത് ഓസിലേഷൻസിനെ കുറിച്ചും വേവ്സിനെ കുറിച്ചാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, വലിയ എന്താ പറയാ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു മൊഡ്യൂൾ ഒന്നും അല്ല കേട്ടോ, വളരെ സിമ്പിൾ ആണ്. കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്. ഞാൻ എങ്ങനെയാണോ പഠിപ്പിച്ചു തരുന്നത് അതേപോലെ തന്നെ മനസ്സിലാക്കുക, അതേപോലെ തന്നെ എക്സാമിന് എഴുതുക എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു ഡ്യൂട്ടി എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? സോ നന്നായിട്ട് എഴുതണം. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ ആ അതിനു മുമ്പ്, സ്റ്റാർട്ട് ചെയ്യാൻ തൊട്ട് മുമ്പായിട്ട് നമുക്കറിയാം ഫിസിക്സ് എക്സാം എന്ന് പറയുമ്പോൾ, ഫിസിക്സ് എക്സാം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താ 100 മാർക്കിനാണ് യൂണിവേഴ്സിറ്റി എക്സാമിന് വരിക. 100 മാർക്കിന് അല്ലെ? ഓക്കെ, അപ്പൊ പാർട്ട് എയിൽ നിന്നും പാർട്ട് എ ഉണ്ടാവും, പാർട്ട് ബി ഉണ്ടാകും. പാർട്ട് എയിൽ 3 മാർക്കിന്റെ 10 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അങ്ങനെ 30 മാർക്ക്. ഓക്കെ, പാർട്ട് ബി എന്ന് പറയുന്നത് 5 മൊഡ്യൂളാണ് ഉള്ളത്. ഒരു മൊഡ്യൂളിൽ നിന്നും 14 മാർക്കിന് ക്വസ്റ്റ്യൻ ഉണ്ടാകും, അങ്ങനെ 14 × 5 ദാറ്റ് ഈസ് ഈക്വൽ ടു 70. ക്ലിയർ ആണോടാ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് 70 + 30 എത്രയാടാ? 70 + 30 അങ്ങനെ 100 മാർക്സ്. നമുക്ക് ജസ്റ്റ് പാസ് മാർക്കൊന്നും വേണ്ട. നമ്മൾ ടാർജറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാം, 100 മാർക്സിനാണ് നമ്മൾ ടാർജറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു കേസാണ്. ഓക്കെ, സോ 100 മാർക്സ് ഫുൾ മാർക്സ് നമ്മൾ ടാർജറ്റ് ചെയ്യും. നമ്മൾ അതേപോലെ പഠിക്കും വൃത്തിയായിട്ട്. ഓക്കെ, റെഡിയാടാ? അപ്പൊ അതിനു വേണ്ടിയിട്ട് കുറച്ച് ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ നമുക്ക് ഈ ചാപ്റ്റർ തുടങ്ങുമ്പോൾ പഠിക്കാനായിട്ട് ഉണ്ട്. എന്താണ് പീരിയോഡിക് മോഷൻ എന്ന് പഠിക്കാം. എന്താണടാ പീരിയോഡിക് മോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ, ഇപ്പൊ എല്ലാ യൂണിവേഴ്സിലെ എല്ലാ ബോഡീസും എന്താണ് ആക്ച്വലി, ഒന്നും ഒരു ബോഡീസും ആക്ച്വലി നമുക്ക് കംപ്ലീറ്റ്ലി എന്താ പറയുക സ്റ്റാറ്റിക് ആണ് അല്ലെങ്കിൽ റെസ്റ്റിലാണെന്ന് പറയാൻ പറ്റൂല. ആണോ അല്ലയോ? ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാൻ ഇങ്ങനെ നിൽക്കുന്നു, ഈ പേന എവിടെ ഇരിക്കുന്നു? അപ്പൊ നിങ്ങൾ പറയും ദ പെന്നീസ് ഇൻ റെസ്റ്റ്, ദ ഫ്രാങ്ക്ലിൻസ് ആർ ഇൻ റെസ്റ്റ് എന്ന് നിങ്ങൾ പറയും. പക്ഷെ ആലോചിച്ച് നോക്ക്, റെസ്റ്റിലാണോ? അല്ല, കമ്പാരിറ്റീവ്ലി നമ്മൾ റെസ്റ്റിലല്ല. കാരണം ഭൂമി കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ആ ഭൂമിയിലുള്ള ഒരു ഒബ്ജക്റ്റ് അല്ലേ നമ്മൾ എന്ന് പറയുന്നത്. ഇനി ആക്ച്വലി നമ്മുടെ യൂണിവേഴ്സ് എന്ന് പറയുന്നത് എന്താണ്? എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയപ്പെടുന്നത്. ക്ലിയർ ആണോ? അതുകൊണ്ട് ലിറ്ററലി ഒരു ബോഡിയും ഈ യൂണിവേഴ്സിൽ കംപ്ലീറ്റ്ലി റെസ്റ്റിലാണെന്ന് പറയാനേ പറ്റില്ല. എല്ലാ ബോഡീസും എന്താണ്? മൂവിംഗ് ആണ്. ഓക്കെ, എല്ലാ ബോഡീസും എന്താണ്? മോഷനിലാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു മോഷൻ ആണ് എന്ത്? പീരിയോഡിക് മോഷൻ എന്ന് പറയുക. എന്താണ് പീരിയോഡിക് മോഷൻ? എനി റെഗുലർലി റിപ്പീറ്റിംഗ് മോഷൻ ഇസ് നോൺ ആസ് പീരിയോഡിക് മോഷൻ. ഇത്രയേ ഉള്ളൂ. അപ്പൊ പീരിയോഡിക് മോഷൻ എന്ന് പറയുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ഇത് പഠിച്ചു വെച്ചിരിക്കണം കേട്ടോ. ഇത് ഈ ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കിയിരിക്കണം. എന്താണ് പീരിയോഡിക് മോഷൻ? റെഗുലർലി റിപ്പീറ്റിംഗ് ആയിട്ടുള്ള മോഷൻ നമ്മൾ വിളിക്കുന്ന പേരാണ് പീരിയോഡിക് മോഷൻ എന്ന് പറയുക. ഓക്കേടാ? അപ്പോ ദ ടൈം ഇന്റർവെൽ ആഫ്റ്റർ വിച്ച് ദ മോഷൻ ഇസ് റിപ്പീറ്റ്സ് ഇസ് നോൺ ആസ് പീരിയഡ് ഓഫ് മോഷൻ എന്ന് പറയും. എടാ, പീരിയോഡിക് മോഷനും പീരിയഡ് ഓഫ് മോഷൻ തമ്മിൽ ഡിഫറൻസ് ആണ് ഇവിടെ പറയുന്നത്. ഓക്കെ, എന്താണ് ഈ പീരിയോഡിക് മോഷൻ എന്ന് പറയുക? പീരിയോഡിക് മോഷൻ എന്ന് പറയുമ്പോഴത്തേക്കും റെഗുലർലി റിപ്പീറ്റ് ചെയ്യുന്ന മോഷനെ പറഞ്ഞ പേരാണ് പീരിയോഡിക് മോഷൻ എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ പീരിയഡ് ഓഫ് മോഷൻ എന്ന് പറയുക? ദ ടൈം ഇന്റർവെൽ ആഫ്റ്റർ വിച്ച് ദ മോഷൻ റിപ്പീറ്റ്സ് അല്ലേ. അപ്പം ഈ പറയുന്ന റെഗുലർലി റിപ്പീറ്റിംഗ് മോഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ആക്ച്വലി ഒരു സം നടന്നു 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 അങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ക്ലിയർ ആണോ? അപ്പൊ ടൈം ഇന്റർവെൽ ആഫ്റ്റർ വിച്ച് ദ മോഷൻ റിപ്പീറ്റ്സ് അല്ലെ. അപ്പൊ ഒരു മോഷൻ കഴിഞ്ഞ് അടുത്ത മോഷൻ വരുന്നില്ലേ, അപ്പൊ ആ ഒരു ടൈം ഇന്റർവെൽ ആണ് എന്തെന്ന് പറയുന്നത്? പീരിയഡ് ഓഫ് മോഷൻ എന്ന് പറയുക. എന്താ പറയാ? പീരിയഡ് ഓഫ് മോഷൻ എന്ന് പറയുന്നത്. ക്ലിയർ ആണോടാ? ഇതാണ് എന്തെന്ന് പറയുന്നത്?
പീരിയഡ് ഓഫ് മോഷൻ എന്ന് പറയുന്നത്. സോ പീരിയോഡിക് മോഷനും പീരിയഡ് ഓഫ് മോഷനും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അടുത്ത നമ്മൾ പഠിക്കാനുള്ളത് സം മോഷൻസ് ആർ ടു ആൻഡ് ഫ്രോ, സം മോഷൻസ് ആർ ടു ആൻഡ് ഫ്രോ ഫ്രം ദ ഇക്വിലിബ്രിയം പൊസിഷൻ ആൻഡ് ആർ നോൺ ആസ് ഓസിലേറ്ററി മോഷൻ, അല്ലെങ്കിൽ വൈബ്രേറ്ററി മോഷൻ. അല്ലടാ, എന്താണ് ഈ ഓസിലേറ്ററി മോഷൻ അല്ലെങ്കിൽ വൈബ്രേറ്ററി മോഷൻ? ഈ ഓസിലേറ്ററി മോഷൻ അല്ലെങ്കിൽ വൈബ്രേറ്ററി മോഷൻ എന്ന് പറയുന്ന സമയത്ത് അവിടെ ഒബ്ജക്റ്റ് എന്ന് പറയുന്ന ഒരു ടു ആൻഡ് ഫ്രോ മോഷനിലായിരിക്കും, ജസ്റ്റ് ലൈക്ക് സിമ്പിൾ പെൻഡുലം. ഇപ്പൊ ഞാൻ ഇവിടെ നിന്ന് പെൻഡുലം എങ്ങനെ കിടക്കുമല്ലോ, പെൻഡുലം എങ്ങനെ കിടക്കുമല്ലോ, ഞാൻ ഈ പെൻഡുലത്തിനെ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ടിട്ടേ എന്താ സംഭവിക്കുക, പെൻഡുലം ഇങ്ങനെ ആടും അല്ലേ. അല്ലേ, അപ്പൊ ഇതൊരു ടു ആൻഡ് ഫ്രോ മോഷൻ ആണ്. ഇപ്പോ ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ വിടുവാണെങ്കിൽ ടു ഫ്രോ, കണ്ടോ കണ്ടോ, ഇങ്ങനത്തെ ഉള്ള ഒരു മോഷനെ പറഞ്ഞ പേരാണ് ഓസിലേറ്ററി മോഷൻ അല്ലെങ്കിൽ വൈബ്രേറ്ററി മോഷൻ എന്ന് പറയുക. എന്താണ് വൈബ്രേറ്ററി മോഷൻ? ക്ലിയർ ആണോടാ? ക്ലിയർ അല്ലേ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ അടുത്ത് ഹാർമോണിക് ഓസിലേറ്റർ എന്താണ്? എന്താണ് ഹാർമോണിക് ഓസിലേറ്റർ എന്ന് പറയുക? വെൻ എ പാർട്ടിക്കിൾ ഇൻ സ്റ്റേബിൾ ഇക്വിലിബ്രിയം ഈസ് സ്ലൈറ്റ്ലി ഡിസ്പ്ലേസ് ഫ്രം ഇറ്റ്സ് ഇക്വിലിബ്രിയം ഓർ മീൻ പൊസിഷൻ. അല്ലേ, സിമ്പിൾ പെൻഡുലം ബെസ്റ്റ് എക്സാമ്പിൾ. ഈ വെറുതെ ഒരു മീൻ പൊസിഷൻ അല്ലെങ്കിൽ ഇക്വിലിബ്രിയം പൊസിഷനിൽ കിടക്കുന്ന ഒരു സിമ്പിൾ പെൻഡുലത്തെ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ മൂവ് ചെയ്തു. അതാ പറയുന്നത് സ്ലൈറ്റ്ലി ഡിസ്പ്ലേസ് ഫ്രം ഇറ്റ്സ് ഇക്വിലിബ്രിയം അല്ലെങ്കിൽ മീൻ പൊസിഷൻ. അങ്ങനെയാണെങ്കിൽ ഇറ്റ് എക്സ്പീരിയൻസസ് എ റീസ്റ്റോറിംഗ് ഫോഴ്സ് ഓർ ടോർക്ക്. അല്ലേടാ, ഇപ്പൊ മീൻ പൊസിഷനിൽ ഇരിക്കുന്ന ഒരു ഒബ്ജക്റ്റിനെ ഞാൻ ഡിസ്പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒബ്ജക്റ്റിൽ എന്ത് അനുഭവപ്പെടും എന്നാ പറയുക? യെസ്, എന്തനുഭവപ്പെടുന്നു? ഒരു റീസ്റ്റോറിംഗ് ഫോഴ്സ് അല്ലെങ്കിൽ ഒരു ടോർക്ക് അനുഭവപ്പെടുന്നു. എന്താണ് റീസ്റ്റോറിംഗ് ഫോഴ്സ്? സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബർ ബാൻഡ്. റബ്ബർ ബാൻഡ് ഞാൻ വലിച്ചു പിടിക്കുന്ന സമയത്ത് റബ്ബർ ബാൻഡ് ഞാൻ വിടുമ്പോൾ ആ റബ്ബർ ബാൻഡ് പഴയ പൊസിഷനിൽ പോകാനായിട്ട് ഒരു ടെൻഡൻസി കാണിക്കും. ഓക്കെ, എന്തുകൊണ്ടാണ്? ബിക്കോസ് ഓഫ് ദ റീസ്റ്റോറിംഗ് ഫോഴ്സ്. അല്ലെ, ഞാനിപ്പോൾ റബ്ബർ ബാൻഡിനെ വലിച്ചപ്പോൾ അതൊരു ഡീഫോമിങ് ഫോഴ്സ് ആയിരുന്നു. പഴയ പൊസിഷനിൽ പോകുന്നത് ദാറ്റ് ഇസ് റീസ്റ്റോറിംഗ് ഫോഴ്സ്. അല്ലേ, അതേപോലെ സ്പ്രിംഗ്, സ്പ്രിങ്ങിനെ ഞാൻ വലിക്കുന്നു, ദാറ്റ് ഇസ് ഡീഫോമിങ് ഫോഴ്സ്. ഒരു റീസ്റ്റോറിംഗ് ഫോഴ്സ് എന്താ പറയാ, ഈ പറയുന്ന സ്പ്രിങ്ങിൽ അനുഭവപ്പെടും. അതുകൊണ്ടാണ് ഞാൻ വിടുന്ന സമയത്ത് സ്പ്രിംഗ് പഴയ പൊസിഷനിലാകുന്നത്. അല്ലേ, ദാറ്റ് ഇസ് കോൾഡ് റീസ്റ്റോറിംഗ് ഫോഴ്സ്. ഓക്കെ, അപ്പോ എന്താണ്? യെസ്, ഒരു പാർട്ടിക്കിൾ സ്റ്റേബിൾ ഇക്വിലിബ്രിയത്തിലുള്ള പാർട്ടിക്കിളിനെ ഞാൻ അതിന്റെ മീൻ പൊസിഷൻ അല്ലെങ്കിൽ ഇക്വിലിബ്രിയം പൊസിഷനിൽ നിന്നും ഡിസ്പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എന്ത് ഉണ്ടാവും എന്നാ പറയാ, ഒരു റീസ്റ്റോറിംഗ് ഫോഴ്സ്, ഒരു റീസ്റ്റോറിംഗ് ഫോഴ്സ് അല്ലെങ്കിൽ ടോർക്ക് എക്സ്പീരിയൻസ്ഡ് ആയി എക്സ്പീരിയൻസ് ചെയ്യും അല്ലെങ്കിൽ അനുഭവപ്പെടും എന്നാണ് പറയുക. ഓക്കേടാ, അങ്ങനെയാണെങ്കിൽ എന്താണ് സംഭവം? വിച്ച് ട്രൈസ് ടു ബ്രിങ് ദ സിസ്റ്റം ബാക്ക് ടു ഇറ്റ്സ് ഇക്വിലിബ്രിയം മീൻ പൊസിഷൻ ആൻഡ് ദ സിസ്റ്റം വിൽ എക്സിക്യൂട്ട് ഹാർമോണിക് ഓസിലേഷൻസ്. അല്ലേടാ, എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്? ആ പഴയ നമ്മൾ ഡിസ്പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ പഴയതുപോലെ മീൻ പൊസിഷനിൽ തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് ഒരു റീസ്റ്റോറിംഗ് ഫോഴ്സ് അല്ലെങ്കിൽ ടോർക്ക് എന്ത് ചെയ്യുന്നത്, അനുഭവപ്പെടുന്നത്. ക്ലിയർ ആണോ? If the restoring force F is linearly proportional to the displacement x, then the motion executed by the system is known as simple harmonic motion. Examine ചോദിക്കും എന്താണ് സിമ്പിൾ ഹാർമോണിക് മോഷൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എഴുതണം വാട്ട് ഈസ് കോൾഡ് സിമ്പിൾ ഹാർമോണിക് മോഷൻ മക്കളെ. അതായത് ഇഫ് ദ റീസ്റ്റോറിംഗ് ഫോഴ്സ് എഫ് എന്ന് പറയുന്നത് ലീനിയർലി പ്രപ്പോർഷണൽ ടു ദ ഡിസ്പ്ലേസ്മെന്റ്, എഫ് എന്ന് പറയുന്നത് ലീനിയർലി പ്രപ്പോർഷണൽ ടു ദ ഡിസ്പ്ലേസ്മെന്റ് ആണെങ്കിൽ then the motion executed by the system is known as simple harmonic motion. അപ്പൊ ഫോഴ്സ് റീസ്റ്റോറിംഗ് ഫോഴ്സ് ഡയറക്ട്ലി പ്രപ്പോർഷണൽ ടു ഡിസ്പ്ലേസ്മെന്റ്. ഓക്കെ, അപ്പൊ ഞാൻ എത്ര ഡിസ്പ്ലേസ്മെന്റ് കൊടുത്തു അത്രയും എന്താണ് ഫോഴ്സ്, റീസ്റ്റോറിംഗ് ഫോഴ്സ് ഉണ്ട്. അപ്പൊ റീസ്റ്റോറിംഗ് ഫോഴ്സ് ഡയറക്ട്ലി പ്രപ്പോർഷണൽ ടു ഡിസ്പ്ലേസ്മെന്റ് ആണെങ്കിൽ നമ്മൾ ആ ഒരു മോഷനെ അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റത്തിൽ എക്സിക്യൂട്ട് ചെയ്യുന്ന മോഷനെ നമ്മൾ എന്തെന്ന് പറയാം, സിമ്പിൾ ഹാർമോണിക് മോഷൻ അല്ലെങ്കിൽ എസ് എച്ച് എം എന്ന് പറയാം. ക്ലിയർ ആണോ? സോ ഈ സിമ്പിൾ ഹാർമോണിക് മോഷൻ എന്താ നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കണം. ഓക്കെ, ചോദിക്കും. ക്ലിയർ ആണോടാ? അപ്പോ എഫ് ഈസ് ഡയറക്ട്ലി പ്രപ്പോർഷണൽ ടു എക്സ് ആണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു, എഫിനെ ഞാൻ ദാറ്റ് ഈസ് ഈക്വൽ ടു ഒരു കോൺസ്റ്റന്റ് മൾട്ടിപ്ലൈ ചെയ്യുന്നു മക്കളെ. ആ കോൺസ്റ്റന്റ് എന്ന് പറയുന്നത് സി ആണ്. അപ്പൊ സി എക്സ്. ഞാൻ ഇവിടെ ഒരു മൈനസും കൂടെ ഇട്ട് കൊടുക്കുന്നു. എന്തുകൊണ്ട് ഞാൻ ഇവിടെ മൈനസ് കൊടുക്കുന്നു അറിയാവോ? നോക്ക്, ഈ സി എന്ന് പറയുന്നത് എന്താണ്? ഈ സി എന്ന് പറയുന്നത്, സി എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് കോൺസ്റ്റന്റ് തന്നെയാണ്. അതിൽ സംശയമൊന്നുമില്ല, പോസിറ്റീവ് കോൺസ്റ്റന്റ് തന്നെയാണ്, അതിൽ യാതൊരു ഡൗട്ടും ഇല്ല. സിയെ നമ്മൾ ഫോഴ്സ് കോൺസ്റ്റന്റ് എന്നും പറയാറുണ്ട്. സിയെ നമ്മൾ ഫോഴ്സ് കോൺസ്റ്റന്റ് എന്നും പറയാറുണ്ട്. പക്ഷെ എങ്ങനെ, എന്തുകൊണ്ട് സാർ ഇങ്ങനെ മൈനസ് കൊടുത്തു നിങ്ങൾക്കറിയാവോ?
because restoring force always acts opposite. മനസ്സിലാകുന്നുണ്ടോ? Restoring force എന്ന് പറയുന്നത് always acts opposite. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു ഫോഴ്സ് ഇങ്ങോട്ട് കൊടുക്കുന്ന സമയത്ത് restoring force എന്താ? ഞാൻ കൊടുത്ത ഡയറക്ഷന് ഓപ്പോസിറ്റ് ആയിട്ട് ആക്ട് ചെയ്യുക. അപ്പൊ ഞാൻ ഇങ്ങോട്ടാണ് ഫോഴ്സ് കൊടുത്തതെങ്കിൽ, എന്റെ ആക്ച്വൽ ഫോഴ്സ് കൊടുത്തതെങ്കിൽ റീസ്റ്റോറിംഗ് ഫോഴ്സ് ആക്ട് ചെയ്യുന്ന എങ്ങോട്ടാ? ഈ ഫോഴ്സിന്റെ ഓപ്പോസിറ്റ് ആണ്. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ റീസ്റ്റോർ ഇവിടെ ഇവിടെ റീസ്റ്റോറിംഗ് ഫോഴ്സിൽ ഞാൻ ഇവിടെ ഒരു മൈനസ് കൊടുത്തത്. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ക്ലിയർ അല്ലടാ. ഓൾ കേരള KGF സർ, ഞങ്ങളുടെ ആദ്യം ഡെറിവേഷൻസ് ആണ് പഠിപ്പിച്ചത്. ഏത് ഓർഡറിൽ പഠിക്കുന്നത് എഫക്റ്റീവ്? നിങ്ങൾക്ക് തന്നിട്ടുള്ള സിലബസിന്റെ ഓർഡറിൽ പഠിക്കുന്നത് എഫക്റ്റീവ്. ഓക്കെ, ഇനിയിപ്പോ നിങ്ങൾക്ക് എക്സാമിന് ജയിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ ഈ മൊഡ്യൂളിൽ നിന്നും വരുന്ന ഡെറിവേഷൻസ് എന്ന് പറയുന്നത് വളരെ പ്രെഡിക്റ്റബിൾ ആണ്. ഒരു രണ്ടോ മൂന്നോ ഡെറിവേഷൻ പഠിച്ചു കഴിഞ്ഞാൽ ഈ മൊഡ്യൂളും ജയിക്കാം. പക്ഷേ അങ്ങനെ പഠിച്ചിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സിമ്പിൾ ഹാർമോണിക് മോഷൻ എന്താണെന്ന് അറിയണം, പീരീഡ് എന്താണെന്ന് അറിയണം, പീരീഡ് ഓഫ് മോഷൻ എന്താണെന്ന് അറിയണം. ഇതൊക്കെ അറിയാതെ അങ്ങോട്ട് പോയിട്ട് ഒരു കാര്യമില്ല. ബിക്കോസ് ഈ ഒരു ഇക്വേഷൻ അല്ലടാ, എഫ് ഈസ് ഈക്വൽ ടു മൈനസ് സിഎക്സ് എന്ന് പറയുന്ന ഇക്വേഷൻ. ഈ ഒരു ഇക്വേഷൻ എങ്ങനെ വന്നു എന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞു. ഡയറക്ട്ലി ഡെറിവേഷനിൽ പോയി കഴിഞ്ഞാൽ ഡയറക്ട്ലി പഠിച്ചു പോവാന്നല്ലാതെ ഒരു നോളജ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഒരു ഇത്രയും ഇൻട്രൊഡക്ഷൻ ഒക്കെ പറഞ്ഞ് ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പറഞ്ഞിരുന്നത്. ഓക്കെ, ഒരു ഒരു വലിയ പാത്രത്തിൽ ബിരിയാണി ഉണ്ട് അല്ലേ? ഈ ബിരിയാണി ഫുള്ളായിട്ട് അങ്ങെടുത്ത് വിഴുങ്ങും ഇല്ലേ? നമ്മൾ കുറച്ച് ഭാഗങ്ങളായിട്ട് കഴിച്ചു കഴിച്ചല്ലേ പോകത്തുള്ളൂ. ആണോ? അല്ലയോ? ഫുള്ളായിട്ട് വിഴുങ്ങി കഴിഞ്ഞാൽ നിനക്ക് ആ ബിരിയാണി ഫുള്ള് വിഴുങ്ങാൻ പറ്റൂ ഇല്ല. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ കുറച്ച് കുറച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമ്മുടെ മൊഡ്യൂളിൽ തന്നിട്ടുള്ള കാര്യങ്ങൾ ഫ്രം ദ ബിഗിനിങ് ടു ദ എൻഡ് നമ്മൾ പ്രോപ്പറായിട്ട് പഠിക്കണം. അങ്ങനെ പ്രോപ്പറായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ നമുക്ക് എഴുതാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയാം. ഇപ്പൊ ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യനിൽ 30 മാർക്കിനാണ് ഷോർട്ട് ആൻസേഴ്സ് വരുന്നത്. ആലോചിച്ച് നോക്ക്. അപ്പൊ നമ്മൾ ബേസിക് തൊട്ട് പഠിച്ചു വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ് നമുക്ക് എഴുതാൻ പറ്റും. ഓക്കെ, അതുകൊണ്ട് ഡെറിവേഷൻസ് മാത്രം പഠിച്ചു പോയി കഴിഞ്ഞാൽ സപ്പോസ് ഡെറിവേഷൻ ചോദിച്ചില്ലെങ്കിൽ എന്തെയും? മനസ്സിലാകുന്നുണ്ടോ? ഒരു 80% ചോദിക്കുന്ന സാധനങ്ങൾ ഞാൻ പറഞ്ഞു തരും. ഓക്കെ, പക്ഷെ അതിനു മുമ്പേ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഇത് പറഞ്ഞിരുന്നത്. ഓക്കെ, സോ എന്നെ ഫോളോ ചെയ്യുക. ഓക്കെ, ഡെറിവേഷൻസ് മാത്രം ഇങ്ങനെ ബ്ലാങ്ക് ആയിട്ട് മഗ്ഗപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ മറന്നു പോകൂടാ. മനസ്സിലാകുന്നുണ്ടോ? അതുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്ന കാര്യങ്ങൾ അതേപോലെ ഫോളോ ചെയ്ത് പോകട്ടോ. ഓക്കെ, ഡീൽ. സർ, ഫിസിക്സ് ഡെറിവേഷൻസ് മാത്രം എത്ര മാർക്കിന് ചോദിക്കും? എടമോനെ, അതൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, അതൊന്നും പറയാൻ പറ്റില്ല. ഡെറിവേഷൻസ് എത്ര മാർക്കിന് ചോദിക്കുന്നോ, പ്രോബ്ലം എത്ര മാർക്കിന് ചോദിക്കുന്നോ ഒന്നും പറയാൻ പറ്റില്ല. യൂണിവേഴ്സിറ്റി എക്സാം ആണ്. മനസ്സിലാവുന്നുണ്ടോ? ചോദിക്കാൻ സാധ്യതയുള്ള സാധനങ്ങൾ എനിക്ക് പറഞ്ഞുതരാൻ പറ്റും, അല്ലാതെ എത്ര മാർക്കിന് ചോദിക്കും ചോദിക്കൂലെന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഓക്കെ, എന്ത് വേണമെങ്കിലും ചോദിക്കാടോ. ഡീൻ, ജസ്റ്റ് പഠിക്കുക ആദ്യം തൊട്ട്. അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ലടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തിനാ അതിനെക്കുറിച്ച് അനാവശ്യമായ ചിന്തകളാണ്? എന്തിനാ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോകുന്നത്? അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. നമുക്കിപ്പോൾ പഠിപ്പിച്ചു തുടങ്ങിയല്ലേ, തുടങ്ങിയതല്ലേ ഉള്ളൂ. ജസ്റ്റ് ഫോളോ മീ. ഓക്കെ, റെഡി? ശരിയെടാ. അപ്പോൾ നെഗറ്റീവ് സൈൻ എന്തുകൊണ്ട് വന്നു? നെഗറ്റീവ് സൈൻ എന്ന് പറയുന്നത് എന്തുകൊണ്ട് വന്നതെന്ന് വെച്ചാൽ ഫോഴ്സ് ഓപ്പോസിറ്റ്. എന്ത് ഫോഴ്സ് ആടാ ഓപ്പോസിറ്റ് എന്ന് പറയുന്നത്? യെസ്, റീസ്റ്റോറിംഗ് ഫോഴ്സ് ആണ് എന്താന്ന് പറയുന്നത്? ഓപ്പോസിറ്റ് എന്ന് പറയുക. എന്ത് ഫോഴ്സ്? റീസ്റ്റോറിംഗ് ഫോഴ്സ് ആണ് ഓപ്പോസിറ്റ് എന്ന് പറയുക. എന്തിന് ഓപ്പോസിറ്റ്? ഓപ്പോസിറ്റ് ടു ദ ഡിസ്പ്ലേസ്മെന്റ്. ടു ദ ഡിസ്പ്ലേസ്മെന്റ് അല്ലേ? ഞാനിവിടെ ഫോർ എക്സാമ്പിൾ സ്പ്രിങ്ങിനെ ഞാൻ അങ്ങോട്ട് വലിക്കുന്ന സമയത്ത് ആ ഒരു എക്സിന് ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കും ആര് ആക്ട് ചെയ്യുന്നത്? ഫോഴ്സ് ആക്ട് ചെയ്യുന്നത്. ശരിയല്ലേ? ശരിയാണോ? അല്ലയോ? അപ്പോ അതാണ് ഇവിടെ പറയുന്നത്. നെഗറ്റീവ് സൈൻ കൊടുത്തത് വേറെ ഒന്നും കൊണ്ടല്ലടാ, ഡിസ്പ്ലേസ്മെന്റിന് ഓപ്പോസിറ്റ് ആയിട്ട് ഫോഴ്സ് ആക്ട് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഫോഴ്സിന് നെഗറ്റീവ് സൈൻ, റീസ്റ്റോറിംഗ് ഫോഴ്സിന് നെഗറ്റീവ് സൈൻ കൊടുത്തത്. ക്ലിയർ ആണോ? അപ്പോ നോക്കിക്കേ, എ പാർട്ടിക്കിൾ സെറ്റ് ടു എക്സിക്യൂട്ട് സിമ്പിൾ ഹാർമോണിക് മോഷൻ. SHM എന്ന് വെച്ചാൽ സിമ്പിൾ ഹാർമോണിക് മോഷൻ ആണ്. എപ്പോഴാണ് നമ്മളത് പറയുക? ഒരു പാർട്ടിക്കിൾ ഒരു സിമ്പിൾ ഹാർമോണിക് മോഷനിലാണ് എന്ന് നമ്മൾ പറയുന്നത് എപ്പോഴാണ്? If it moves periodically about its equilibrium position in such a way that the restoring force is proportional to the displacement from the equilibrium position and is always directed towards that position. അതായത് വേറെ ഒന്നും കൊണ്ടല്ല, നോക്ക്,
നമ്മുടെ റീസ്റ്റോറിംഗ് ഫോഴ്സ് എന്ന് പറയുന്നത് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ഡിസ്പ്ലേസ്മെന്റ് ആണെങ്കിൽ നമുക്ക് എന്തെന്ന് പറയാം, ദ പാർട്ടിക്കിൾ എക്സിക്യൂട്ട് സിമ്പിൾ ഹാർമോണിക് മോഷൻ എന്ന് പറയാം. ക്ലിയർ ആണോ? ദാറ്റ് മീൻസ് ഒരു പാർട്ടിക്കിൾ സിമ്പിൾ ഹാർമോണിക് മോഷനിലാണെങ്കിൽ എന്താണ് നമ്മുടെ റീസ്റ്റോറിംഗ് ഫോഴ്സസ്? ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു എന്ത്? ഡിസ്പ്ലേസ്മെന്റ്. മനസ്സിലാവുന്നുണ്ടോ? ക്ലിയർ ആണോ? എഞ്ചിനീയറിംഗ് ഫിസിക്സ് ബി എല്ലാ മൊഡ്യൂൾസ് കൂടെ ഓൾമോസ്റ്റ് എത്ര ഡെറിവേഷൻസ് ഉണ്ടാവും? സത്യം പറയട്ടെ, ഞാൻ ഇനി ഇതുവരെ എണ്ണി നോക്കിയിട്ടില്ല, ഇതുവരെ എണ്ണി നോക്കിയിട്ടില്ല. നിങ്ങൾക്ക് മൊഡ്യൂൾ വണ്ണില് ഐ തിങ്ക് 1 2 നോക്കട്ടെ, സിലബസ് നോക്കട്ടെ, എന്താ 1 2 3 4 5 6 6 to 7 ഡെറിവേഷൻസ് ഉണ്ടടാ. ഫസ്റ്റ് മൊഡ്യൂളിൽ തന്നെ 6 to 7 ഡെറിവേഷൻസ് ഉണ്ട്. വലിയ ബുദ്ധിമുട്ടുള്ള ഡെറിവേഷൻ ഒന്നല്ല, സിംപിളാ. ഓക്കെ, എടാ ഫസ്റ്റ് ഇയർ കയറിയതല്ലേ ഉള്ളൂ, ഇപ്പോഴേ ഡെറിവേഷൻസിനെ എങ്ങനെ പേടിച്ചാലോ? ഞാൻ എണ്ണി നോക്കിയിട്ടില്ലടാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഓൾമോസ്റ്റ് 6 to 7 ഡെറിവേഷൻസ് മൊഡ്യൂൾ വണ്ണിൽ മാത്രമായിട്ട് ഉണ്ടാവും കേട്ടോ. ശരി, ഓക്കെ. അപ്പോ ഇഫ് ദ റീസ്റ്റോറിംഗ് ഫോഴ്സ് ഇസ് ദ ഓൺലി ഫോഴ്സ് ആക്ടിംഗ് ഓൺ ദ സിസ്റ്റം, ഇറ്റ് ഈസ് കോൾഡ് എ ഫ്രീ ഹാർമോണിക് ഓസിലേറ്റർ. അതായത് ഇവിടെ നോക്കിക്കേടാ, ഒരു സിസ്റ്റത്തിൽ റീസ്റ്റോറിംഗ് ഫോഴ്സ് മാത്രമേ അനുഭവപ്പെടുന്നുള്ളൂ എങ്കിൽ, അതായത് വേറെ ഫോഴ്സ് ഒന്നുമില്ല, ഒരു സിസ്റ്റത്തിൽ വേറെ ഫോഴ്സ് ഒന്നുമില്ല, ഓൺലി ദർ ഇസ് റീസ്റ്റോറിംഗ് ഫോഴ്സ്, അങ്ങനെയാണെങ്കിൽ നമ്മൾ തന്നെ പറഞ്ഞ പേരെന്താടാ? ഫ്രീ ഹാർമോണിക് ഓസിലേറ്റർ എന്ന് പറയും. എന്ത് പറയും? ഫ്രീ ഹാർമോണിക് ഓസിലേറ്റർ. ക്ലിയർ? ഇൻ ഫ്രീ ഓസിലേഷൻസ് ദ ആംപ്ലിറ്റ്യൂഡ് ആൻഡ് ഫ്രീക്വൻസി ഓഫ് ഓസിലേഷൻ വിൽ റിമെയിൻ കോൺസ്റ്റന്റ്. ശ്രദ്ധിക്കുക, ഫ്രീ ഹാർമോണിക് ഓസിലേറ്ററിൽ എന്താണ്? നമ്മുടെ ആംപ്ലിറ്റ്യൂഡും ഫ്രീക്വൻസിയും എന്തായിരിക്കും? കോൺസ്റ്റന്റ് ആയിരിക്കും. ആംപ്ലിറ്റ്യൂഡും ഫ്രീക്വൻസി എന്തായിരിക്കും? കോൺസ്റ്റന്റ് ആയിരിക്കും. ക്ലിയർ ആണോ? ക്ലിയർ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിന്റെ ഡെറിവേഷൻ പാർട്ടിലോട്ട് പോയാലോ. ദാ ഈ ചാപ്റ്ററിലെ, ഈ മൊഡ്യൂളിലെ ഫസ്റ്റ് ഡെറിവേഷൻ ആണ്, ദാറ്റ് ഈസ് ഡിഫറൻഷ്യൽ ഇക്വേഷൻ. ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഓഫ് എ സിമ്പിൾ ഹാർമോണിക് മോഷൻ ആൻഡ് ഇറ്റ് സൊല്യൂഷൻസ്. എടാ മോനെ, ഇത് പഠിക്കണം, കാരണം ഇത് ചോദിക്കാൻ സാധ്യത ഉള്ളൊരു സാധനമാണ്. ഓക്കെ, ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഓഫ് എ സിമ്പിൾ ഹാർമോണിക് മോഷൻ ആൻഡ് ഇറ്റ്സ് സൊല്യൂഷൻ. സോ ഒരു സിമ്പിൾ ഹാർമോണിക് മോഷൻ എന്താന്ന് പഠിച്ചു, ക്ലിയർ അല്ലേ നിങ്ങൾക്ക്? ഇനി സിമ്പിൾ ഹാർമോണിക് മോഷന്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കാം. ഓക്കെ, സോറി, ഡിഫറൻഷ്യൽ ഇക്വേഷൻ കണ്ടുപിടിക്കാം, ദെൻ അതിന്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കാം. സിമ്പിൾ ആണ്, സിമ്പിൾ ഡെറിവേഷൻ ആണ്, സിമ്പിൾ ഡെറിവേഷൻ. അഭിജിത്ത് നേരത്തെ ഡെറിവേഷന്റെ കാര്യം ചോദിച്ചില്ലേ, ഇതൊരു ഡെറിവേഷൻ ആണ്, സിമ്പിൾ ആണ്, ശ്രദ്ധിച്ചിരിക്കണം. മക്കളെ, ഇവിടെ നോക്കൂ, എന്റെ കയ്യിൽ ഒരു പാർട്ടിക്കിൾ ഉണ്ട് കേട്ടോ, എന്റെ കയ്യിൽ ഒരു പാർട്ടിക്കിൾ ഉണ്ട്. കൺസിഡർ എ പാർട്ടിക്കിൾ. ഈ പാർട്ടിക്കിളിന്റെ മാസ് എന്ന് പറയുന്നത് എന്താടാ? മാസ് എന്ന് പറയുന്നത് എം ആണ്. ഈ പാർട്ടിക്കിൾ എന്ന് പറയുന്നത് എന്ത് ചെയ്യുന്നുണ്ട്? സിമ്പിൾ ഹാർമോണിക് മോഷനിലാണ്. സോ എക്സ് എന്ന് പറയുന്നതാണ് ഇതിന്റെ ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. ദിസ് ഇസ് കോൾഡ് ഡിസ്പ്ലേസ്മെന്റ്. ആൻഡ് ടി എന്ന് പറയുന്നത് ആ ടൈം, അതിനെ പറഞ്ഞ പേരാണ് ടൈം ഇൻസ്റ്റന്റ് എന്ന് പറയും. So, a particle of mass m with displacement x moving in time interval t. Clear ആണോ? Clear ആണോ? അപ്പോൾ ഈ കാര്യങ്ങൾ മൂന്ന് എഴുതുക. ഇത് മൂന്ന് എഴുതി കഴിഞ്ഞാൽ നമുക്കറിയാം ആക്സിലറേഷൻ്റെ ഇക്വേഷൻ അറിയാം. ആക്സിലറേഷൻ ഇക്വേഷൻ എന്താടാ? ദാറ്റ് ഈസ് ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ എന്ന് പറയുന്ന ഇക്വേഷൻ നിങ്ങൾക്കറിയാലോ. ഈ ആക്സിലറേഷന് വേറെ ഒരു ഇക്വേഷൻ ഉണ്ട്. ഇപ്പൊ തന്നെ ഞാൻ അങ്ങ് ആവശ്യമുള്ളതൊക്കെ ഇപ്പോഴത്തെ അങ്ങ് പറഞ്ഞു പോവാ. ആക്സിലറേഷന് വേറൊരു ഇക്വേഷൻ ഉണ്ട്. എന്താണ് ഇക്വേഷൻ? അതായത് മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ എക്സ്. മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ എക്സ്. എന്താണ് ഈ ഒമേഗ നോട്ട് എന്ന് പറയുക? ഒമേഗ നോട്ട് എന്ന് പറയുന്നത് മക്കളെ, അതാണ് ആംഗുലാർ ഫ്രീക്വൻസി എന്ന് പറയും. എന്ത് പറയും? ആംഗുലാർ ഫ്രീക്വൻസി എന്ന് പറയും. ക്ലിയർ ആണോ? ഇനി ഈ ആക്സിലറേഷന് വേറെയും ഒരു ഇക്വേഷൻ ഉണ്ട്. എന്താണ്? ദാറ്റ് ഈസ് ഡി വി ബൈ ഡി ടി. പഠിച്ചിട്ടില്ലേ? ഡി വി ബൈ ഡി ടി അല്ലെങ്കിൽ ഡെൽറ്റ വി ബൈ ഡെൽറ്റ ടി എന്നൊക്കെ പഠിച്ചിട്ടുണ്ടോ? ചേഞ്ച് ഇൻ വെലോസിറ്റി ബൈ ടൈം. ഓക്കെ, ഇനി ആക്സിലറേഷൻ വേറൊരു ഇക്വേഷൻ ഉണ്ട്. ദാറ്റ് ഈസ് ഈക്വൽ ടു ഡി വി ബൈ ഡി എക്സ് ഇൻറ്റു ഡി എക്സ് ബൈ ഡി ടി. ആക്ച്വലി ഈ ഒരു ഇക്വേഷൻ ആണ് ഈ ഒരു ഇക്വേഷൻ ആയിട്ട് മാറുന്നത് കേട്ടോ, വേറെ ഒന്നുമില്ല. എക്സ് എക്സ് ഡി എക്സ് ഡി എക്സ് ക്യാൻസൽ ആയി പോയിക്കഴിഞ്ഞാൽ ദ യു വിൽ ഗെറ്റ് ഡി വി ബൈ ഡി ടി. സോ ഇതെല്ലാം എന്തിന്റെ ഇക്വേഷൻ ആണോ? ആക്സിലറേഷന്റെ ഇക്വേഷൻ ആണ്. ഏതൊക്കെയുണ്ട് പറഞ്ഞേ? ആക്സിലറേഷൻ ഇക്വേഷൻസ് ഏതൊക്കെയാ? ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ, ദാറ്റ് ഈസ് ഈക്വൽ ടു
minus omega naught square x, that is equal to dv by dt, that is equal to dv by dx into dx by dt. ഈ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇനി ആവശ്യമുണ്ട്. മീൻസ് ഈ അടുത്ത് വരുന്ന സ്റ്റെപ്സിൽ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് ആക്ച്വലി ഒന്ന് ചെയ്തത് പഠിക്കുക. ക്ലിയർ ആണോ? ഓക്കെ, അപ്പോ ഇവിടെ നോക്കിക്കേടാ, ഇവിടെ നോക്കിക്കേടാ, ഇവിടെ നിന്ന് ഞാൻ ഒരു എടുക്കുന്നു. ഈ ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആണ്? ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ എന്ന് പറയുന്നത് ദാറ്റ് ഈസ് ഈക്വൽ ടു എന്താണടാ? മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ എക്സ്. ക്ലിയർ ആണോ? ഇനി ഞാൻ എന്ത് ചെയ്യുന്നു, ഈ മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ എക്സിനെ ഞാൻ ഈക്വൽ ടു ഇപ്പുറത്തോട്ട് കൊണ്ടുവരുന്നു. അങ്ങനെയാണെങ്കിൽ എന്താ സംഭവിക്ക, എന്താ സംഭവിക്ക? യെസ്, നോക്കൂ, ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ പ്ലസ് ഒമേഗ നോട്ട് സ്ക്വയർ എക്സ് ഈസ് ഈക്വൽ ടു എന്ത് വരും? സീറോ. ഇതാണ് എന്തെന്ന് പറയുന്നത്, ദിസ് ഈസ് കോൾഡ് ദ ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഓഫ് എ സിമ്പിൾ ഹാർമോണിക് മോഷൻ. ദ ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഓഫ് എ സിമ്പിൾ ഹാർമോണിക് മോഷൻ. ക്ലിയർ ആണോ? ഓക്കെ, ദിസ് ഈസ് ഡിഫറൻഷ്യൽ ഇക്വേഷൻ, ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഓഫ് സിമ്പിൾ ഹാർമോണിക് മോഷൻ. പഠിച്ചോ, പഠിച്ചോ, സിമ്പിൾ ആയിട്ടുള്ള ഒരു സംഭവം അല്ലേ? ഇതൊന്നും ഡെറിവേഷൻസ് ആയിട്ടായാൽ പോലും കൂട്ടാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ല, ഇതൊരു സിമ്പിൾ സാധനമല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതിന്റെ സൊല്യൂഷൻ നമുക്കൊന്ന് നോക്കിയാലോ, ഇതിന്റെ സൊല്യൂഷൻ നോക്കിയാലോ. ശരി, അപ്പൊ ഈ സിമ്പിൾ ഹാർമോണിക് മോഷൻ എന്താണെന്ന് പഠിക്കണം. സിമ്പിൾ ഹാർമോണിക് മോഷന്റെ ഡിഫറൻഷ്യൽ ഇക്വേഷൻ പഠിച്ചിരിക്കണം. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്, അതായത് എന്താ പറയാ, ഡിറൈവ് ഇപ്പൊ ഷോർട്ട് ആൻസറിലൊക്കെ ചോദിക്കാം, മൂന്ന് മാർക്കിനൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു സാധനം കേട്ടോ, ഡിറൈവ് ദ ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഓഫ് എ സിമ്പിൾ ഹാർമോണിക് മോഷൻ. ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ കൂടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? സിമ്പിൾ അല്ലേ? ഓക്കെ ആണോ? റെഡി അല്ലേടാ? അങ്ങനെയാണെങ്കിൽ സൊല്യൂഷൻ കണ്ടുപിടിക്കാം. സൊല്യൂഷൻ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഞാൻ ചില സ്റ്റെപ്സ് എഴുതാം. മക്കളെ, ഡി എക്സ് ബൈ ഡി ടി എന്ന് വെച്ചാൽ എന്താ നിങ്ങൾക്കറിയാവോ? ഡി എക്സ് ബൈ ഡി ടി എന്ന് പറയുന്നത് എന്താണ്ട? വെലോസിറ്റി അല്ലേ? ഡി എക്സ് ബൈ ഡി ടി എന്ന് പറയുമ്പോൾ വെലോസിറ്റി അല്ലേ? അതേപോലെ ഡി വി ബൈ ഡി ടി എന്ന് പറയുമ്പോൾ എന്താണ്? ഡി വി ബൈ ഡി ടി എന്ന് പറയുമ്പോൾ എന്താണ്? ഡി വി ബൈ ഡി ടി എന്ന് പറയുമ്പോൾ എന്താണ്? ദാറ്റ് ഈസ് ആക്സിലറേഷൻ. ഡി വി ബൈ ഡി ടി എന്ന് പറയുന്നത് എന്താണ്? ദാറ്റ് ഈസ് ആക്സിലറേഷൻ ആണ്. ക്ലിയർ അല്ലേ? ഡി വി ബൈ ഡി ടി എന്ന് പറയുമ്പോൾ എന്താണ്? ആക്സിലറേഷൻ അല്ലേടാ. ഓക്കെ, ഡി വി ബൈ ഡി ടി എന്ന് പറയുമ്പോൾ ആക്സിലറേഷൻ ആണ്. അപ്പൊ ആക്സിലറേഷൻ ഒരു ഇക്വേഷൻ എന്താണ്? മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ എക്സ് എന്ന് പറയും. അപ്പോ ദാറ്റ് ഈസ് ഈക്വൽ ടു മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ എക്സ്. ക്ലിയർ ആണോടാ? ക്ലിയർ ആണോ? അപ്പോൾ ഈ പറയുന്ന ഡി വി ബൈ ഡി ടി എന്ന് പറയുന്നത് ആക്സിലറേഷൻ അല്ലേ? അപ്പൊ ആക്സിലറേഷന് വേറൊരു ഇക്വേഷൻ ഉണ്ട്, ഏതാ? എന്താ? ഡി വി ബൈ ഡി എക്സ് ഇൻറ്റു ഡി എക്സ് ബൈ ഡി ടി. ഓക്കെ, അപ്പം ആക്സിലറേഷന് പകരം ഞാൻ എന്ത് എഴുതുന്നു? ഈ ഒരു ഇക്വേഷൻ എഴുതുന്നു, ദാറ്റ് ഈസ് ഡി വി ബൈ ഡി എക്സ് ഇൻറ്റു ഡി എക്സ് ബൈ ഡി ടി, ദാറ്റ് ഈസ് ഈക്വൽ ടു മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ എക്സ്. ക്ലിയർ ആണോ? ക്ലിയർ ആണോടാ? ഇതില് ഈ പറയുന്ന ഡി എക്സ് ബൈ ഡി ടി എന്താടാ? ഈ ഡി എക്സ് ബൈ ഡി ടി എന്ന് പറയുന്നത് വി അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ എഴുതിക്കൂടെ, വി ഇൻറ്റു ഡി വി ബൈ ഡി എക്സ് ഈസ് ഈക്വൽ ടു മൈനസ് ഒമേഗ ഈക്വൽ ടു മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ എക്സ് എന്ന് എഴുതിക്കൂടേടാ. അപ്പോൾ ഈ പറയുന്ന ഡി എക്സ് എന്ന് പറയുന്നതിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തോട്ടെ. അങ്ങനെയാണെങ്കിൽ വി ഡി വി ഈസ് ഈക്വൽ ടു മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ എക്സ് ഡി എക്സ് എന്നാകില്ലേടാ. സംശയമുണ്ടോ? സംശയമുണ്ടോ? എളുപ്പമല്ലേ? ഇനി എന്ത് ചെയ്യണം? ഞാൻ ഈ ഒരു സ്റ്റെപ്പിനെ ഇന്റഗ്രേറ്റ് ചെയ്യാൻ പോകുന്നു. ഓക്കെ, അപ്പൊ ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നടാ? ഇന്റഗ്രേറ്റ് ചെയ്യാൻ പോകുന്നു. അപ്പൊ ഇന്റഗ്രേറ്റിംഗ് എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന വിനെ ഇന്റഗ്രേറ്റ് ചെയ്യാൻ പോകുന്നു. വിനെ ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ എന്താ കിട്ടുക? ദാറ്റ് ഈസ് വി സ്ക്വയർ ബൈ ടു ആണ് കിട്ടുക. അപ്പൊ ദാറ്റ് ഈസ് ഈക്വൽ ടു മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ, മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ ഇൻറ്റു. ഇനി ഇവിടെ നോക്കിക്കേ, നമ്മുടെ എക്സിന് ഇന്റഗ്രേറ്റ് ചെയ്യുക. എക്സിന് ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് എന്താണ്? എക്സ് സ്ക്വയർ ബൈ ടു എന്ന് കിട്ടും. എക്സ് സ്ക്വയർ ബൈ ടു. ക്ലിയർ? അങ്ങനെയാണെങ്കിൽ ഇവിടെ നോക്കിക്കേ, ഇതിൻ്റെ കൂടെ തന്നെ വേറൊരു സംഭവം കൂടെ കിട്ടും. എന്താ? കെ എന്ന് പറയുന്നത്, കെ എന്ന് പറയുന്നത് എന്താണ്? ദാറ്റ് ഈസ് കെ എന്ന് പറയുന്നത് എന്താണ്?
കോൺസ്റ്റന്റ് ഓഫ് ഇന്റഗ്രേഷൻ, കോൺസ്റ്റന്റ് ഓഫ് ഇന്റഗ്രേഷൻ എന്ന് പറയും. ഓക്കെ, ക്ലിയർ ആണോ? കോൺസ്റ്റന്റ് ഓഫ് ഇന്റഗ്രേഷൻ. ഓക്കെ അല്ലേടാ, ഇതെന്ന് പറയുന്നത് ഇക്വേഷൻ വൺ. ക്ലിയർ അല്ലേടാ, ക്ലിയർ ആണോ? ഇത്രയും ഭാഗം ക്ലിയർ ആണോ? ഇനി വെൻ എക്സ് ഈക്വൽ ടു എ, അതായത് മാക്സിമം ഡിസ്പ്ലേസ്മെന്റ് അല്ലെങ്കിൽ മാക്സിമം ആംപ്ലിറ്റ്യൂഡ് ആണേ. അതായത് നോക്ക്, എന്താ ഡിസ്പ്ലേസ്മെന്റ് ഇങ്ങനെ മാക്സിമം എടുക്കുന്നു. ഓക്കെ, അപ്പൊ ഈ പറയുന്ന മാക്സിമം ഡിസ്പ്ലേസ്മെന്റ് നമ്മൾ എന്താ പറയുന്നത്? മാക്സിമം ആംപ്ലിറ്റ്യൂഡ് എന്ന് പറയുന്നത്. സോ ഒരു സിമ്പിൾ ഹാർമോണിക്, സോറി, ഒരു സിമ്പിൾ പെൻഡിൽ ആലോചിച്ചാൽ മതി, ഇതാണ് അതിന്റെ ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. സോ ഇതുവരെ പോയി കഴിഞ്ഞാൽ ഈ എക്സ് എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ഈക്വൽ ടു ദ ആംപ്ലിറ്റ്യൂഡ്. ഓക്കെ, അപ്പൊ ഇത് മാക്സിമം ഒരു പോയിന്റ് വരെ പോയില്ലേ, അതെന്ന് പറയുന്നത് മാക്സിമം ഡിസ്പ്ലേസ്മെന്റ്. മാക്സിമം ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് മാക്സിമം ആംപ്ലിറ്റ്യൂഡ്. ക്ലിയർ ആണോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ എ എന്ന് പറയുന്നത് എന്താണ്? ആംപ്ലിറ്റ്യൂഡ് ഓഫ് ദ ഓസിലേഷൻ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നു. ആംപ്ലിറ്റ്യൂഡ് ഓഫ് ദ ഓസിലേഷൻ ഓക്കെ. അപ്പൊ എക്സ് ഈക്വൽ ടു എ ആകുന്ന സമയത്ത് നമ്മുടെ വെലോസിറ്റി വി ഈക്വൽ ടു എന്താ കൂടാ? സീറോ ആകും. വെലോസിറ്റി വി ഈക്വൽ ടു എന്താകും? സീറോ ആകും. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു വെലോസിറ്റിയുടെ വാല്യൂ സീറോ അല്ലേടാ, ഈ വെലോസിറ്റി വാല്യൂ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു ഇക്വേഷൻ വണ്ണിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്താലോ. അപ്പോ സബ്സ്റ്റിറ്റ്യൂട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ഇൻ ഇക്വേഷൻ വൺ, സബ്സ്റ്റിറ്റ്യൂട്ട് ഇൻ ഇക്വേഷൻ വൺ. ക്ലിയർ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്താ ഈ പറയുന്ന ഇക്വേഷനിൽ നിങ്ങൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക? വിക്ക് വരെ എന്ത് കൊടുക്കണം? സീറോ കൊടുത്താൽ മാത്രം മതി. അങ്ങനെയാണെങ്കിൽ എന്ത് വരും? ദാറ്റ് ഈസ് സീറോ സ്ക്വയർ ബൈ ടു ഈസ് ഈക്വൽ ടു മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ ഇൻ ടു. ഇനി അടുത്ത് എന്ത് ചെയ്യുക? എക്സിന് പകരം എ ഇട്ട് കൊടുക്കുക. ഇവിടെ എന്താ എക്സ് അല്ലേ, എക്സിന് പകരം എന്ത് കൊടുക്കുക? എ കൊടുക്കുക. അപ്പോ എ സ്ക്വയർ ബൈ ടു എന്ന് വരും, പ്ലസ് കെ, പ്ലസ് കെ. ക്ലിയർ ആണോ? അപ്പൊ സീറോ സ്ക്വയർ ബൈ ടു എന്ന് പറയുമ്പോ എന്താണ് മക്കളെ? സീറോ ഈസ് ഈക്വൽ ടു മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ ഇൻ ടു എ സ്ക്വയർ ബൈ ടു പ്ലസ് കെ. ക്ലിയർ ആണോ? അപ്പോ ഇതിൽ നിന്ന് നമ്മൾ കെ എങ്ങനെ കണ്ടുപിടിക്കും? കെ ഈസ് ഈക്വൽ ടു എന്താ, ഇവൻ ഈക്വൽ ടുവിന് അപ്പുറത്ത് പോകുന്ന സമയത്ത് എന്താ സൈൻ അങ്ങ് മാറും. ദാറ്റ് ഈസ് ഒമേഗ നോട്ട് സ്ക്വയർ ഇൻ ടു എ സ്ക്വയർ ബൈ ടു. ഇത് ഇക്വേഷൻ ടു. ക്ലിയർ ആണോ? ക്ലിയർ ആണോ നിങ്ങൾക്ക്? പറയുക, കമന്റ് ചെയ്യുക. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ക്ലിയർ ആണോ? റെഡി അല്ലേ? സോ ഇതാണ് എന്തെന്ന് പറയുന്നത്, മീൻസ് ചെയ്തു വരുന്നേ ഉള്ളൂ, കംപ്ലീറ്റ് ആയിട്ടില്ല. സോ നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? യെസ്, ദ ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഓഫ് എ സിമ്പിൾ ഹാർമോണിക് മോഷൻ ആൻഡ് ഇറ്റ് സൊല്യൂഷൻ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ ഡിഫറൻഷ്യൽ ഇക്വേഷൻ കണ്ടുപിടിച്ചു കഴിഞ്ഞു, ഡിഫറൻഷ്യൽ ഇക്വേഷൻ കണ്ടുപിടിച്ചു കഴിഞ്ഞു, യെസ് ഇവിടെ കണ്ടുപിടിച്ചു കഴിഞ്ഞു, ആൻഡ് അതിന്റെ സൊല്യൂഷൻ നമ്മൾ കണ്ടുപിടിച്ചു കൊണ്ടിരിക്കുന്നു. ഓക്കെ ആണോ? ഇവിടെ നമ്മൾ കെയുടെ വാല്യൂ കണ്ടുപിടിച്ചേ. കെയുടെ വാല്യൂ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഇതെന്ന് പറയുന്ന ഇക്വേഷൻ ടു ആണ്, ഇതെന്ന് പറയുന്നത് ഇക്വേഷൻ വൺ ആണ്. അടുത്ത സ്റ്റെപ്പ് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാവോ? അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ദാറ്റ് ഈസ് സബ്സ്റ്റിറ്റ്യൂട്ട് ഇക്വേഷൻ ടു ഇൻ ഇക്വേഷൻ വൺ അല്ലേടാ. അതായത് ഈ പറയുന്ന ഇക്വേഷൻ വണ്ണിൽ നിങ്ങൾ എന്ത് ചെയ്തു കൊടുക്കുക? ഈ പറയുന്ന കെയുടെ വാല്യൂ ഇട്ട് കൊടുത്താൽ മാത്രം മതി. കെയുടെ വാല്യൂ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് പരിപാടി. ഓക്കെ, അപ്പൊ എങ്ങനെയാ? വി സ്ക്വയർ ബൈ ടു ഈസ് ഈക്വൽ ടു മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ ഇൻ ടു എക്സ് സ്ക്വയർ ബൈ ടു പ്ലസ് ഈ കെയ്ക്ക് പകരം എന്ത് ചെയ്യുക? കെയ്ക്ക് പകരം കെയുടെ വാല്യൂ ഇട്ട് കൊടുക്കുക. ദാറ്റ് ഈസ് എന്താടാ? ഒമേഗ നോട്ട് സ്ക്വയർ ഇൻ ടു എ സ്ക്വയർ ബൈ ടു. ക്ലിയർ ആണോടാ? ക്ലിയർ ആണോ? ക്ലിയർ ആണോ എല്ലാവർക്കും? റെഡി അല്ലേ? ഓക്കെ, ഇനി എന്താ ചെയ്യുക നമുക്ക്? ഇവിടെ നോക്കിക്കേ, ഇവിടെയും വൺ ബൈ ടു ഉണ്ട്, ഇവിടെയും വൺ ബൈ ടു ഉണ്ട്. സോ വൺ ബൈ ടു എന്ന് പറയുന്നത് കോമൺ അല്ലേ. സോ വൺ ബൈ ടു കോമൺ ആണെങ്കിൽ വൺ ബൈ ടുവിനെ പുറത്തെടുക്കാമോ? യെസ്. അങ്ങനെയാണെങ്കിൽ വി സ്ക്വയർ ബൈ ടു ഈസ് ഈക്വൽ ടു വൺ ബൈ ടു പുറത്തെടുത്ത് കഴിഞ്ഞാൽ ബാക്കി ആരൊക്കെയാണ് ഉള്ളത്? യെസ്, ഒമേഗ നോട്ട് സ്ക്വയർ ഒമേഗ നോട്ട് സ്ക്വയർ
അത് കഴിഞ്ഞ് എന്താ യെസ് മൈനസ് എക്സ് സ്ക്വയർ പ്ലസ് എ സ്ക്വയർ ഓക്കെ ഇവിടെ കണ്ട മൈനസ് ഉണ്ടോ മൈനസ് എക്സ് സ്ക്വയർ പ്ലസ് എ സ്ക്വയർ ഓക്കെ ഇവിടെ നമുക്ക് വൺ ബൈ ടു മാത്രമല്ലല്ലോ ഈ പറയുന്ന ഒമേഗ നോട്ട് സ്ക്വയർ എന്ത് ചെയ്യാം പുറത്തെടുത്തൂടെ അങ്ങനെയാണെങ്കിൽ ഒമേഗ നോട്ട് സ്ക്വയറിനെ എന്ത് ചെയ്യാം പുറത്തെടുക്കാം ഒമേഗ നോട്ട് സ്ക്വയറിനെ പുറത്തെടുക്കാം അങ്ങനെയാണെങ്കിൽ എന്താ കിട്ടുക നോക്ക് മൈനസ് മൈനസ് എക്സ് സ്ക്വയർ പ്ലസ് എ സ്ക്വയറിന് കിട്ടും അല്ലേ കാരണം എക്സ് ഈക്വൽ ടു എ അല്ലേ അങ്ങനെയാണെങ്കിൽ മൈനസ് എക്സ് സ്ക്വയർ പ്ലസ് എ സ്ക്വയർ കിട്ടും ക്ലിയർ ആണോടാ ക്ലിയർ ആണോ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാം ഇവിടെ ടൂവും ടൂവും ക്യാൻസൽ ചെയ്യാം അങ്ങനെയാണെങ്കിൽ യു വിൽ ഗെറ്റ് വി സ്ക്വയർ ഈസ് ഈക്വൽ ടു വി സ്ക്വയർ ഈസ് ഈക്വൽ ടു ഒമേഗ നോട്ട് സ്ക്വയർ ഇൻ ടു ഇവിടെ ഞാൻ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും റീഅറേഞ്ച് ചെയ്യുന്നു അതായത് മൈനസ് മൈനസ് എക്സ് സ്ക്വയറിനെ ജസ്റ്റ് ഇങ്ങോട്ട് കൊണ്ടുപോകുന്നു എ സ്ക്വയറിനെ ജസ്റ്റ് ഇങ്ങോട്ട് കൊണ്ടുപോകുന്നു ജസ്റ്റ് റീഅറേഞ്ച് ചെയ്യുന്നു അത്രേ ഉള്ളൂ കേട്ടോ അങ്ങനെ നിങ്ങൾക്ക് എന്താ കിട്ടുക എ സ്ക്വയർ മൈനസ് എക്സ് സ്ക്വയറിന് കിട്ടും എ സ്ക്വയർ മൈനസ് എക്സ് സ്ക്വയർ ക്ലിയർ ആണോ ക്ലിയർ ആണോടാ അപ്പൊ വി സ്ക്വയർ എന്ന് പറയുന്നത് ഒമേഗ നോട്ട് സ്ക്വയർ ഇൻറ്റു എ സ്ക്വയർ മൈനസ് എക്സ് സ്ക്വയർ ആണെങ്കിൽ വി എന്തായിരിക്കും ദാറ്റ് ഈസ് സ്ക്വയർ റൂട്ട് ഓഫ് സ്ക്വയർ റൂട്ട് ഓഫ് ഒമേഗ നോട്ട് സ്ക്വയർ ഇൻറ്റു എ സ്ക്വയർ മൈനസ് എക്സ് സ്ക്വയർ ആയിരിക്കും ക്ലിയർ അല്ലേടാ അങ്ങനെയാണെങ്കിൽ വി ഈസ് ഈക്വൽ ടു എന്താ ഈ പറയുന്ന ഒമേഗ നോട്ട് സ്ക്വയറിന്റെ റൂട്ട് എന്താടാ ഒമേഗ നോട്ട് സ്ക്വയറിന്റെ റൂട്ട് റൂട്ട് ഓഫ് ഒമേഗ നോട്ട് സ്ക്വയർ എന്ന് പറയുന്നത് ദാറ്റ് ഈസ് ഈക്വൽ ടു പ്ലസ് ഓർ മൈനസ് ഒമേഗ നോട്ട് ആയിരിക്കും അല്ലേ അപ്പോ ഇതിനും റൂട്ട് എടുക്കുക ഇതിനും റൂട്ട് എടുക്കുക അല്ലേ അപ്പോ ഒമേഗ നോട്ട് സ്ക്വയർ റൂട്ട് എടുക്കുമ്പോൾ പ്ലസ് ഓർ മൈനസ് ഒമേഗ നോട്ട് ആണ് കിട്ടുക പ്ലസ് ഓർ മൈനസ് ഒമേഗ നോട്ട് കിട്ടിയ ശേഷം ഇൻറ്റു എന്തായിരിക്കും സ്ക്വയർ റൂട്ട് ഓഫ് എ സ്ക്വയർ മൈനസ് എക്സ് സ്ക്വയർ എ സ്ക്വയർ മൈനസ് എക്സ് സ്ക്വയർ ക്ലിയർ ആണോ ക്ലിയർ ആണോ ക്ലിയർ ഓക്കെ അപ്പോൾ ഈ വിനെ നമുക്ക് എങ്ങനെ എഴുതാം വി എന്ന് പറയുന്നത് എന്താ ഇവിടെ ഞാൻ പറഞ്ഞു ഡി എക്സ് ബൈ ഡി ടി ആണ് വി എന്ന് ഞാൻ പറഞ്ഞു അല്ലെ അപ്പൊ വിക്ക് പകരം നമുക്ക് എന്ത് കൊടുക്കാടാ വിക്ക് പകരം നമുക്ക് ഡി എക്സ് ബൈ ഡി ടി എന്ന് കൊടുക്കാം അല്ലെ വിക്ക് പകരം ഡി എക്സ് ബൈ ഡി ടി അപ്പൊ ദാറ്റ് ഈസ് ഈക്വൽ ടു എന്ത് ചെയ്യാം ദാറ്റ് ഈസ് ഈക്വൽ ടു എന്താണ് പ്ലസ് ഓർ മൈനസ് ഇട്ടില്ല ഇട്ടാലും ഇട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല ജസ്റ്റ് എഴുതുക ഒമേഗ നോട്ട് സ്ക്വയർ റൂട്ട് ഓഫ് സ്ക്വയർ റൂട്ട് ഓഫ് എ സ്ക്വയർ മൈനസ് എക്സ് സ്ക്വയർ ക്ലിയർ ആണോ ഇനി നമുക്ക് എന്ത് ചെയ്യാം ഇനി നമുക്ക് ഈ ഡി ടി എ ഇങ്ങോട്ടേക്ക് കൊണ്ടുപോയിക്കൂടെ കൊണ്ടുപോകാമോ കൊണ്ടുപോകാമോ അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് കൊണ്ടുപോക്കോട്ടെ യെസ് ഡി ടി എ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നു അങ്ങനെയാണെങ്കിൽ എന്താ ഡി എക്സ് ഈക്വൽ ടു ഡി ടി ഇൻറ്റു ഒമേഗ നോട്ട് ഇൻറ്റു സ്ക്വയർ റൂട്ട് ഓഫ് സ്ക്വയർ റൂട്ട് ഓഫ് എ സ്ക്വയർ മൈനസ് എക്സ് സ്ക്വയർ ക്ലിയർ ആണോ നിങ്ങൾക്ക് ക്ലിയർ ആണോ ഇത്രയും ക്ലിയർ ആണോ റെഡി റെഡിയാണോ ഇനി ഇവിടെ നോക്കിക്കേ ഇനി ഇവിടെ നോക്കിക്കോ ഒമേഗ നോട്ട് ഡി ടി എങ്ങനെ കണ്ടുപിടിക്കാം ഒമേഗ നോട്ട് ഡി ടി അത് സിമ്പിൾ അല്ലേ അതായത് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താ ഡി എക്സ് ഡിവൈഡഡ് ബൈ ഡി എക്സ് ഡിവൈഡഡ് ബൈ എന്താ ഈ പറയുന്ന റൂട്ട് ഓഫ് എ സ്ക്വയർ മൈനസ് എക്സ് സ്ക്വയർ അല്ലേ അവൻ ഇപ്പുറത്തോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ഇവിടെ മൾട്ടിപ്ലിക്കേഷൻ അല്ലേ അപ്പൊ ഇപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ അവൻ ഡിവിഷനായി മാറില്ലേ അങ്ങനെയാണെങ്കിൽ ഡി എക്സ് ഡിവൈഡ് ബൈ റൂട്ട് ഓഫ്
root of a square minus x square. A square minus x square, that is equal to നിങ്ങൾക്ക് എന്താ കിട്ടുക? Yes. എന്താ? Omega naught dt എന്ന് കിട്ടും. Omega naught, omega naught dt എന്ന് കിട്ടും. ക്ലിയർ ആണോ? ഇതിന് എന്ത് ചെയ്താൽ മതി? ഇതിനെ അടുത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇന്റഗ്രേറ്റ് ചെയ്യുക. സോ എന്ത് ചെയ്യുന്നു? ഇന്റഗ്രേറ്റിംഗ്. ഇന്റഗ്രേറ്റിംഗ് എന്ത് ചെയ്യുക? ഇതിനെ ഇന്റഗ്രേറ്റ് ചെയ്യുക എന്നുള്ള അടുത്ത സ്റ്റെപ്പ്. ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ കിട്ടുന്ന എന്താണ്? ദാറ്റ് ഈസ് സൈൻ ഇൻവേഴ്സ് എക്സ് ബൈ എ. സൈൻ ഇൻവേഴ്സ് എക്സ് ബൈ എ, ദാറ്റ് ഈസ് ഈക്വൽ ടു ഒമേഗ നോട്ട് ടി പ്ലസ് ഫൈ എന്ന് കിട്ടും. ഈ ഫൈ എന്ന് പറയുന്നത് എന്താണ്? ഫൈ എന്ന് പറയുന്നത് ഈസ് എ കോൺസ്റ്റന്റ്. ഫൈ എന്ന് പറയുന്നത് ഈസ് എ കോൺസ്റ്റന്റ്. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ ഇതിൽ നിന്നും എക്സ് ബൈ എ എങ്ങനെ കണ്ടുപിടിക്കും? എക്സ് ബൈ എ എന്ന് പറയുമ്പോൾ എക്സ് ബൈ എ ഈസ് ഈക്വൽ ടു സൈൻ ഓഫ് ഒമേഗ നോട്ട് ടി പ്ലസ് ഫൈ എന്ന് കിട്ടും. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ ഈ എന് എന്ത് ചെയ്യാം? ഇങ്ങോട്ട് കൊണ്ടുപോയി കൂടെ? അങ്ങനെയാണെങ്കിൽ എക്സ് ഈക്വൽ ടു എ സൈൻ ഒമേഗ നോട്ട് ടി പ്ലസ് ഫൈ എന്ന് കിട്ടും. സോ ദാറ്റ് ഇതാണ് എന്തെന്ന് പറയുന്നത്? നമ്മുടെ ഡിസ്പ്ലേസ്മെന്റിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്, കേട്ടോ. ഡിസ്പ്ലേസ്മെന്റിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്. ക്ലിയർ? എളുപ്പമല്ലേ? സോ മക്കളെ, ഞാൻ ഒരിക്കൽ കൂടെ പറഞ്ഞുതരാം, വളരെ ബുദ്ധിമുട്ടുള്ള കേസൊന്നുമല്ല. സോ നോക്കിക്കടാ, നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു പാർട്ടിക്കിൾ കൺസിഡർ ചെയ്യുന്നു. ഒരു പാർട്ടിക്കിൾ കൺസിഡർ ചെയ്ത ശേഷം എന്താണ്? ആ പാർട്ടിക്കിൾ മാസ് എന്ന് പറയുന്നത് എം ആണ്, ആൻഡ് അതിന്റെ ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് എക്സ് ആണ്, ആൻഡ് അതിന്റെ ടൈം ഇന്റർവെൽ എന്ന് പറയുന്നത് ടി ആണ്. ക്ലിയർ ആണ്? സോ ഇവിടെ ആക്സിലറേഷന്റെ ഇക്വേഷൻസ് ആണ് ഞാൻ ഇവിടെ തന്നിരിക്കുന്നത്, കാരണം ഇതൊക്കെ നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരുമിച്ച് തന്നേ ഉള്ളൂ, ആവശ്യം വരുമല്ലോ. അപ്പൊ എ ഈസ് ഈക്വൽ ടു എന്താണ്? ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ, ദാറ്റ് ഈസ് ഈക്വൽ ടു മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ എക്സ്, ദാറ്റ് ഈസ് ഈക്വൽ ടു ഡി വി ബൈ ഡി ടി, ദാറ്റ് ഈസ് ഈക്വൽ ടു ഡി വി ബൈ എക്സ് ഇൻറ്റു ഡി എക്സ് ബൈ ഡി ടി. ഇതെല്ലാം എന്താണ് മക്കളെ? ആക്സിലറേഷന്റെ ഇക്വേഷൻസ്. സോ ഇവിടെ നോക്കൂ, ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആണ്? മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ എക്സിന് ഈക്വൽ ആണ്. ഈ ഒമേഗ നോട്ട് എന്ന് പറയുന്നത് എന്താണ്? ദാറ്റ് ഈസ് ആംഗുലാർ ഫ്രീക്വൻസി ആണ്. ഓക്കെ, അപ്പൊ ഞാൻ എന്ത് ചെയ്തു? ഈ മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ എക്സിനെ ഇപ്പുറത്തോട്ട് കൊണ്ടുവന്നു, അപ്പൊ എന്താവും? പ്ലസ് ഒമേഗ നോട്ട് സ്ക്വയർ എക്സ് ആവും. സോ ഡി സ്ക്വയർ എക്സ് പ്ലസ് ഒമേഗ നോട്ട്സ് ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ പ്ലസ് ഒമേഗ നോട്ട് സ്ക്വയർ എക്സ് ഈസ് ഈക്വൽ ടു സീറോ. ദിസ് ഈസ് ദ ഇക്വേഷൻ, ദിസ് ഈസ് ദ ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഓഫ് എസ് എച്ച് എം. ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഓഫ് സിംപിൾ ഹാർമോണിക് മോഷൻ. ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഓഫ് സിംപിൾ ഹാർമോണിക് മോഷൻ. ക്ലിയർ ആണോ? ഓക്കെ, ഡൺ. ശരിയെടാ, അങ്ങനെയാണെങ്കിൽ അടുത്തെന്താ? ഇതിന്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കാം. അപ്പൊ അതിന്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ട് ഞാൻ ആദ്യം എന്താ ഡി എക്സ് ബൈ ഡി ടി എഴുതി. ഡി എക്സ് ബൈ ഡി ടി എന്ന് പറയുന്നത് എന്താ? വെലോസിറ്റി അല്ലേ. അപ്പോ ഈ പറയുന്ന ഡി എക്സ് ബൈ ഡി ടി എന്ന് പറയുന്നത് വെലോസിറ്റി ആണ്. അപ്പോൾ ഡി വി ബൈ ഡി ടി എന്ന് പറയുന്നത് എന്താടാ? ദാറ്റ് ഈസ് മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ എക്സ് ആണ്. ഓക്കെ, ഡി വി ബൈ ഡി ടി എന്ന് പറയുന്നത് എന്താണ്? ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, എന്താണ് മക്കളെ? ദാറ്റ് ഈസ് ആക്സിലറേഷൻ അല്ലേ. അപ്പൊ നോക്കിക്കേ, ഇവിടെ നോക്കൂ, ഇപ്പൊ ഡി വി ബൈ ഡി ടി ഈസ് ഈക്വൽ ടു മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ എക്സ്. അപ്പൊ ഇതിന് വേറൊരു ഇക്വേഷൻ ഉള്ള ആക്സിലറേഷൻ എന്താണ്? ഡി വി ബൈ ഡി എക്സ് ഇൻറ്റു ഡി എക്സ് ബൈ ഡി ടി ഈസ് ഈക്വൽ ടു എന്താണ്? മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ എക്സ്. അപ്പോൾ ഡി എക്സ് ബൈ ഡി ടി എന്ന് പറയുന്നത് എന്താണ്? വി അല്ലേ. സോ ഞാൻ വി ഇൻറ്റു ഡി വി ബൈ ഡി എക്സ് എന്ന് എഴുതി. ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ വി ഇൻറ്റു ഡി വി ബൈ ഡി എക്സ് എന്ന് പറയുന്നത് ദാറ്റ് ഈസ് ഈക്വൽ ടു മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ എക്സ് ആണ്. അങ്ങനെയാണെങ്കിൽ ഡി എക്സിനെ ഞാൻ ഇപ്പുറത്തോട്ട് എടുത്തു അല്ലേ. അപ്പൊ ബാക്കി ആരൊക്കെയുള്ള? വി ഡി വി ഈസ് ഈക്വൽ ടു മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ എക്സ് ഡി എക്സ്. ഇതാണ് ബാക്കി. ക്ലിയർ ആണോ? അപ്പോൾ നമ്മൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതിനെ ഇന്റഗ്രേറ്റ് ചെയ്യാൻ പോവുക. ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ വിനെ ഇന്റഗ്രേറ്റ് ചെയ്യുക, ദാറ്റ് ഈസ് വി സ്ക്വയർ ബൈ ടു. എക്സിനെ ഇന്റഗ്രേറ്റ് ചെയ്യുക, ദാറ്റ് ഈസ് എക്സ് സ്ക്വയർ ബൈ ടു. പ്ലസ് എന്തുണ്ടാവും? ഒരു കോൺസ്റ്റന്റ് ഉണ്ടാവും. അതാണ് എന്തെന്ന് പറയുന്നത്? കെ എന്ന് പറയുന്നത്. ദാറ്റ് ഈസ് കോൺസ്റ്റന്റ് ഓഫ് ഇന്റഗ്രേഷൻ. ഓക്കെ, ദെൻ വെൻ എക്സ് ഈക്വൽ ടു എ, എ എന്ന് പറയുമ്പോൾ ദാറ്റ് ഈസ് ആംപ്ലിറ്റ്യൂഡ് ഓഫ് ദ ഓസിലേഷൻ. വി എന്ന് പറയുന്നത് ഈക്വൽ ടു സീറോ. അപ്പോ നമ്മുടെ ഡിസ്പ്ലേസ്മെന്റ് ഈക്വൽ ടു ആംപ്ലിറ്റ്യൂഡ് ആവുന്ന സമയത്ത്
നമ്മുടെ വെലോസിറ്റി എന്താണ്? സീറോ ആണ്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന വെലോസിറ്റി സീറോ എന്നുള്ള കാര്യം ഈ ഒരു ഫസ്റ്റ് ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക അടുത്ത സ്റ്റെപ്പ്. അപ്പോ 0² / 2 എന്ന് വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് കണ്ടുപിടിക്കാം? കെയുടെ വാല്യൂ കണ്ടുപിടിക്കാം. ക്ലിയർ ആണോ? ദാറ്റ് ഇസ് കോൺസ്റ്റന്റ് ഓഫ് ഇന്റഗ്രേഷന്റെ വാല്യൂ കണ്ടുപിടിക്കാം. ഓക്കെ, കെ ഇസ് ഈക്വൽ ടു ഒമേഗ നോട്ട് സ്ക്വയർ ഇൻറ്റു എ സ്ക്വയർ ബൈ ടു എന്ന് കിട്ടും. ക്ലിയർ ആണോ? ഇതെന്ന് പറയുന്ന ഇക്വേഷൻ 2. ഇനി ഈ സെക്കൻഡ് ഇക്വേഷൻ എന്ന് പറയുന്നത് ഫസ്റ്റ് ഇക്വേഷനിൽ ഇട്ട് കൊടുക്കുക. ഏത്? കെയുടെ വാല്യൂ ഇട്ട് കൊടുക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടും ഇല്ല. അപ്പോൾ അടുത്തെന്ന് പറയുന്നത് ഇവിടെ നോക്കിക്കേ, ഇവിടെ എന്ന് പറയുന്നത് ഒമേഗ നോട്ട് സ്ക്വയർ എന്ന് പറയുന്നത് കോമൺ അല്ലേടാ. ഇവിടെയും 1/2 ഉണ്ട്, ഇവിടെ 1/2 ഉണ്ട്. സോ 1/2 ഒമേഗ നോട്ട് സ്ക്വയർ എന്ന് പറയുന്നത് കോമൺ ആയിട്ട് എടുത്തൂടെ? ഞാൻ അതാ ഇവിടെ ചെയ്ത. ബാക്കി ആരൊക്കെയാ ഉള്ള? ബാക്കി -x² + a² ഉണ്ട്, ഞാൻ അതാ ഇവിടെ. അപ്പൊ ഇവിടുത്തെ 2 ഉം 2 ഉം ഞാൻ എന്ത് ചെയ്തു? ക്യാൻസൽ ചെയ്തു. അങ്ങനെയാണെങ്കിൽ v² = ഒമേഗ നോട്ട് സ്ക്വയർ ഇൻറ്റു ജസ്റ്റ് ഞാൻ ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും റീപ്ലേസ് ചെയ്തെന്നേ ഉള്ളൂ, റീഅറേഞ്ച് ചെയ്തെന്നേ ഉള്ളൂ. ദാറ്റ് ഇസ് a² - x² എന്ന് കിട്ടി. ഓക്കേടാ. അപ്പോ വി എന്ന് പറയുന്നത് എന്താ? ഇതിൽ നിന്നും എങ്ങനെ വി കണ്ടുപിടിക്കാം? ജസ്റ്റ് ഇതിന് റൂട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ അതാണ് ഇവിടെ ചെയ്തത്. ഇനി ഇതിനും റൂട്ട് എടുക്കാം, ഇതിന് റൂട്ട് എടുക്കാം. അപ്പൊ ഇതിന് റൂട്ട് എടുക്കുന്ന സമയത്ത് കിട്ടുന്ന എന്താണ്? ദാറ്റ് ഇസ് +(-ω₀) നോട്ട് ആണ് അല്ലേ. അതായത് ഒമേഗ നോട്ട് സ്ക്വയറിന്റെ സ്ക്വയർ റൂട്ട് എടുത്തു കഴിഞ്ഞാൽ യു വിൽ ഗെറ്റ് +(-ω₀) നോട്ട് എന്ന് കിട്ടും. അപ്പോ വെലോസിറ്റിക്ക് നമുക്ക് എന്ത് കൊടുക്കാം? dx/dt കൊടുക്കാം. ദാറ്റ് ഇസ് ഈക്വൽ ടു ഒമേഗ നോട്ട് ഇൻറ്റു √(a²) - a²) - x². ഇനി dt എന്ന് പറയാൻ എന്ത് ചെയ്യുന്നു? ഇങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ dx = dt (ω₀)√(a²) - x²). ഇനി അടുത്ത് എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന സ്ക്വയർ റൂട്ടിന്റെ ടേമിനെ ഞാൻ എന്താ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പൊ എന്താ, ഇവിടെ മൾട്ടിപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഇവൻ ഈക്വൽ ടുവിന് അപ്പുറത്തോട്ട് വരുന്ന സമയത്ത് ഡിവിഷൻ ആവും. അങ്ങനെയാണെങ്കിൽ dx / √(a²) - x² = ω₀ dt എന്ന് കിട്ടും. ക്ലിയർ അല്ലേ? ഇനി അടുത്ത് നോക്കിക്കേ, ഇതിനെ ഇന്റഗ്രേറ്റ് ചെയ്യാൻ പോവുക. യു വിൽ ഗെറ്റ് sin inverse of x by a = (ω₀t + 5 എന്ന് കിട്ടും. ഈ 5 എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റന്റ് ആണ്. ദെൻ ഇതിനെ x/a എന്ന് പറയുമ്പോൾ (sin ω₀t + 5) എന്ന് കിട്ടും. ഈ a നെ ഞാൻ എന്ത് ചെയ്യുന്നു? ഇപ്പുറത്തോട്ട് കൊണ്ടുപോകുന്നു. സോ x = a sin, ഇത് a സൈൻ ആണ്, ആ സിൻ ഒന്നും വായിച്ചു കളയരുത് കേട്ടോ. x = a sin ω₀t + 5. ഇതാണ് എന്തെന്ന് പറയുന്നത്? ഡിസ്പ്ലേസ്മെന്റിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ക്ലിയർ ആണോടാ? ക്ലിയർ? ഓക്കെ അല്ലേടാ? ഓക്കെ, യെസ്, ഓക്കെ. അപ്പോ നമുക്കിനി അടുത്ത് പഠിക്കാനുള്ളത്, സോ ഇത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സിമ്പിൾ ഹാർമോണിക് മോഷന്റെ ഡിഫറൻഷ്യൽ ഇക്വേഷന്റെ സൊല്യൂഷൻ മനസ്സിലായല്ലോ. എളുപ്പമല്ലേ അല്ലെ? അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് ഇറ്റ്സ് വെരി ഇമ്പോർട്ടൻ്റ്. കഴിഞ്ഞ S1 എക്സാമിന് ചോദിച്ചിരുന്നു, സ്ഥിരമായിട്ട് നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ കേട്ടോ, ഡാംഡ് ഹാർമോണിക് ഓസിലേഷൻ. അതായത് ഞാൻ പറഞ്ഞു, ഇപ്പോൾ എഞ്ചിനീയറിംഗ് ഫിസിക്സിന്റെ മൊഡ്യൂൾ 1 നമുക്ക് പ്രെഡിക്ട് ചെയ്യാൻ പറ്റും. എല്ലാ സബ്ജക്റ്റും അങ്ങനെ പറ്റില്ല, ചില സബ്ജക്ട്സ് മാത്രം പ്രെഡിക്ട് ചെയ്യാൻ പറ്റും. ചില ക്വസ്റ്റ്യൻസ് അങ്ങനെ പ്രെഡിക്ട് ചെയ്യാൻ പറ്റിയ ഒരു ക്വസ്റ്റ്യൻ ആണ്. അതായത് കഴിഞ്ഞ ഇപ്പൊ തൊട്ട് മുമ്പ് കഴിഞ്ഞ് നിങ്ങളുടെ ബാച്ച് തന്നെയാണ് S1 സ്റ്റുഡൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ, ഫിസിക്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇതേ സെയിം ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഇത് ഞാൻ നിങ്ങളുടെ ഇവരുടെ എക്സാമിന് മുമ്പേ ഞാനത് പ്രെഡിക്ട് ചെയ്തിരുന്നു. ഞാൻ ഓൾറെഡി ഈ ഡാംഡ് ഹാർമോണിക് ഓസിലേഷന്റെ വീഡിയോ റെക്കോർഡഡ് കണ്ടന്റ് ആക്കി ഇട്ടിട്ടുണ്ട് ചാനലിൽ, മനസ്സിലാവുന്നുണ്ടാ? അപ്പോ അതിൽ ആക്ച്വലി ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു നിങ്ങൾ എക്സാമിന് ചോദിക്കുന്നു, അതേപോലെ ചോദിച്ചിരുന്നു. കാരണം ഇത് പ്രെഡിക്ട് ചെയ്യാൻ പറ്റിയ സാധനം. ഓക്കെ, എന്തായാലും ചോദിക്കാൻ സാധ്യത എന്ന് പറയുന്നത് വളരെ കൂടുതലാടാ, ഒരു 98% കൂടുതലാ. അഭിജിത്ത് AS നേരത്തെ ചോദിച്ചിരുന്ന പോലെ ഈ ഒരു ഡെറിവേഷൻ ഇമ്പോർട്ടൻ്റ് ആട്ടോ, അത് ഉറപ്പായിട്ടും പഠിച്ചിട്ട് പോണേ. ഇത് പഠിക്കാതെ പോകേ ചെയ്യരുത്. ഓക്കെ, റെഡി? എന്തായാലും ചോദിക്കും. ശരിയടാ, എന്താണ് ഈ ഡാംഡ് ഹാർമോണിക് ഓസിലേഷൻ? മക്കളെ, ഹാർമോണിക് ഓസിലേഷൻ എന്താണെന്ന് പഠിച്ചു. എന്താണ് ഈ ഡാംഡ് ഹാർമോണിക് ഓസിലേഷൻ? എന്താണ് ഈ ഡാം? ആ ഡാം ആണോ, അല്ല വെള്ളം വരുന്ന ഡാം ആണോ? എന്താണ് ഈ ഡാംഡ്? ഈ ഡാംഡ് എന്ന് പറയുന്ന സമയത്ത് അതൊരു പ്രത്യേക വാക്കാണ്. എന്താണെന്ന് മീനിങ് പറഞ്ഞുതരാം.
Every oscillating system will be influenced by dissipative forces like friction, viscosity, etc. Alleda. Ippo nokike simple pendulathine njan ivide ningane vittu kayumbol ingane ingane aadu alle aadi aadi kore kayumbol endeyum and speed angu korayum alle endu kondana and speed korayunnathu because ഇവിടെയൊക്കെ എന്തുണ്ട് എയർ ഉണ്ട് അല്ലെ അപ്പോ ഇവൻ ഇങ്ങനെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് എയർ ഇങ്ങോട്ട് അടിക്കുന്നുണ്ട് സോ എയർ എന്ന് പറയുന്നത് ആ പറയുന്ന എന്താ എന്താ ആ ഒരു ബോബിന്റെ മോഷന് റെസിസ്റ്റ് ചെയ്യുന്നുണ്ട് ശരിയല്ലേ ഫോർ എക്സാമ്പിൾ ഞാൻ പടം വരച്ചുതരാം ഇതാ ഇവിടെ നോക്കൂ ഓക്കെ കണ്ട ഇവൻ്റെ ഇങ്ങോട്ട് വരുവാണേ ഇങ്ങോട്ട് വരുന്ന സമയത്ത് എന്താ സംഭവം ഇവിടെയൊക്കെ എയർ ഉണ്ട് ഇവിടെയൊക്കെ എന്തുണ്ട് എയർ ഉണ്ട് ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടി കളിച്ചുകൊണ്ടിരിക്കുക ഓക്കെ അപ്പൊ ഇവിടെ എല്ലാം എയർ ഉള്ളത് കൊണ്ട് തന്നെ എന്ത് സംഭവിക്കും ദാ ഇങ്ങോട്ട് ഒരു എയർ റെസിസ്റ്റൻസ് ഉണ്ടാവും കാറ്റ് ഇങ്ങോട്ട് ഒരു ഫോഴ്സ് കൊടുക്കും അല്ലേ ആണോ അല്ലയോ നിങ്ങൾ ഊഞ്ഞാലാടുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലേ നിങ്ങൾ ബാക്കിലോട്ട് പോയിട്ട് ഫ്രണ്ടിൽ വരുന്ന സമയത്ത് കാറ്റ് നിങ്ങളുടെ ദേഹത്ത് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് അടിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ അതെന്താണ് ആക്ച്വലി നിങ്ങളൊരു നിങ്ങളെ കാറ്റ് തടസ്സപ്പെടുത്തുന്നതാണ് അല്ലെ അതിന്റെ പറഞ്ഞ പേരാണ് മക്കളെ ഡിസിപ്പേറ്റീവ് ഫോഴ്സ് എന്ന് പറയും എന്ത് പറയും ഡിസിപ്പേറ്റീവ് ഫോഴ്സ് പലതരം ഡിസിപ്പേറ്റീവ് ഫോഴ്സ് ഉണ്ട് എന്തൊക്കെയാ എയർ ഡ്രാഗ് ഉണ്ട് ഫ്രിക്ഷൻ ഉണ്ട് വിസ്കോസിറ്റി ഉണ്ട് അപ്പൊ ഒരു ബോഡി മൂവ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ബോഡിയുടെ മോഷനെ സ്ലോ ആക്കുന്ന രീതിയിൽ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന മോഷൻ നമ്മൾ പറഞ്ഞ പേരാണ് ഡിസിപ്പേറ്റീവ് ഫോഴ്സ് ഫ്രിക്ഷൻ എന്ന് പറയുന്നത് വൺ ഓഫ് ദ ഡിസിപ്പേറ്റീവ് ഫോഴ്സ് ക്ലിയർ ആണോ ക്ലിയർ ആണോ യെസ് എം ഐ മോഷൻ ഗ്രാഫ് പറഞ്ഞത് കറക്റ്റ് ആണ് നമ്മളത് പറഞ്ഞു വരുന്നതേ ഉള്ളൂ ദാറ്റ് ഈസ് ആംപ്ലിറ്റ്യൂഡ് ഡിക്രീസസ് വിത്ത് ടൈം എന്തുകൊണ്ടാ ബിക്കോസ് ടൈം പോകുന്ന അനുസരിച്ച് എന്താ സംഭവിക്കുന്നു എന്ത് സംഭവിക്കുന്നു ആംപ്ലിറ്റ്യൂഡ് കുറഞ്ഞു കുറഞ്ഞു വരും ബിക്കോസ് ഓഫ് ദിസ് ഡിസിപ്പേറ്റീവ് ഫോഴ്സ് അല്ലേ ഇപ്പൊ ആലോചിച്ചോക്ക് ഇങ്ങനെ പോയി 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 കണ്ട അയ്യോ പോയി ഇങ്ങനെ നോക്ക് ഇങ്ങനെ പോയി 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 അവസാനം ഡിസിപ്പേറ്റീവ് ഫോഴ്സ് കാരണം കണ്ട അപ്പൊ ടൈം കൂടുമ്പോ കൂടുന്ന അനുസരിച്ച് ആംപ്ലിറ്റ്യൂഡ് എന്ത് ചെയ്യും കുറഞ്ഞ് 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 വരും ഓക്കെ ടൈം ഒരിക്കലും കുറയില്ലല്ലോ ടൈം എന്ന് പറയുന്നത് ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും പക്ഷേ ആംപ്ലിറ്റ്യൂഡ് എന്ത് ചെയ്യും കുറഞ്ഞ് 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 വരും അതനുസരിച്ച് ഡിസ്പ്ലേസ്മെന്റ് എന്ത് ചെയ്യും കുറഞ്ഞ് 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 വരും ഓക്കെ അപ്പോ ദാ അതാണ് ഇപ്പൊ പറയാൻ പോകുന്നത് ഹെൻസ് ദ ആംപ്ലിറ്റ്യൂഡ് ഓഫ് ഓസിലേഷൻ വിൽ ഗ്രാജുവലി ഡിക്രീസ് ആൻഡ് ഫൈനലി ഡൈസ് ഔട്ട് unless some external energy is supplied to the system to compensate the loss of energy നിങ്ങൾ ആലോചിച്ചോ നിങ്ങൾ ഊഞ്ഞാലാടുന്ന സമയത്ത് നിങ്ങളുടെ ഫ്രണ്ട് ബാക്കിൽ നിന്ന് ആടി തന്നു ഓക്കെ അപ്പോ നിങ്ങൾ എന്ത് ചെയ്യും സ്പീഡിൽ പോകും തിരിച്ചു വരും തിരിച്ചു വരും അങ്ങനെ അവസാനം എന്ത് സംഭവിക്കും ഓട്ടോമാറ്റിക്കലി സ്റ്റോപ്പ് ആവും പക്ഷേ സ്റ്റോപ്പ് ആവാണ്ടിരിക്കണമെങ്കിൽ എന്താ ചെയ്താൽ മതി ഇടയ്ക്കിടയ്ക്ക് ഒരു ഫോഴ്സ് കൊടുത്താൽ മതി അല്ലേ നിങ്ങളുടെ ഫ്രണ്ട് നിങ്ങളുടെ ഫ്രണ്ട് എടുത്ത് പറയണം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തള്ളിക്കോന്ന് അപ്പൊ അവൻ അല്ലെങ്കിൽ അവൾ എന്ത് ചെയ്യും ഇടയ്ക്കിടയ്ക്ക് തള്ളിത്തരും ഇടയ്ക്കിടയ്ക്ക് ഒരു ഫോഴ്സ് തരും അങ്ങനെയാണെങ്കിൽ അത് ഒരിക്കലും എന്ത് ചെയ്യില്ല ഡൈ ആകില്ല അതായത് ആ ഒരു ഓസിലേഷൻ സ്റ്റോപ്പ് ആവില്ല എക്സ്റ്റേണൽ ആയിട്ടൊരു ഫോഴ്സ് ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഓസിലേഷൻ ഉറപ്പായിട്ടും സ്റ്റോപ്പ് ആകും അല്ലേ നല്ല സ്പീഡിൽ തള്ളുമ്പോഴത്തേക്ക് നിങ്ങൾ പറയില്ലേ നിങ്ങളുടെ കൂട്ടുകാർ എടാ ഒന്ന് നിർത്തിത്താടാ ഒന്ന് നിർത്തടാ ഡാഷ് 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 പറയില്ലേ എന്തിനു വേണ്ടിയിട്ടാണ് ബിക്കോസ് യു വോണ്ട് ടു സ്റ്റോപ്പ് ദാറ്റ് സ്വിംഗ് അല്ലേ നിങ്ങൾക്ക് ആ ഊഞ്ഞാൽ ആടുന്നത് നിർത്തണം അപ്പൊ നിങ്ങൾക്ക് അറിയാം അത് ആക്ച്വലി കുറെ കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി നിൽക്കും അവൻ തള്ളിക്കഴിഞ്ഞാൽ നിൽക്കില്ല തള്ളിയില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിൽക്കുമെന്ന് അറിയാം അത് തന്നെയാണ് പരിപാടി ഇവിടെയും പറയുന്നത് കേട്ടോ റെഡി ഓക്കെ അപ്പോ ദ ഡിക്രീസ് ഇൻ ആംപ്ലിറ്റ്യൂഡ് ഓഫ് ആൻ ഓസിലേറ്റർ കോസ്ഡ് ബൈ ഡിസിപ്പേറ്റീവ് ഫോഴ്സ് കോൾഡ് ഡാംപിംഗ് ഓക്കെ മക്കളെ എന്താണ് ഡാംപിംഗ് എന്ന് ഞാൻ ഓൾറെഡി ഇപ്പൊ പറയുന്നത് പറഞ്ഞു തന്നു ദാറ്റ് ഈസ് ഡിക്രീസ് ഇൻ ആംപ്ലിറ്റ്യൂഡ് ഓഫ് ആൻ ഓസിലേറ്റർ കോസ്ഡ് ബൈ ഡിസിപ്പേറ്റീവ് ഫോഴ്സ് ഇസ് കോൾഡ് ഡാംപിംഗ് അല്ലേ അപ്പൊ ഡിസിപ്പേറ്റീവ് ഫോഴ്സസ് കാരണം ഒരു ഓസിലേഷൻ ഓസിലേഷന്റെ ആംപ്ലിറ്റ്യൂഡ് ഡിക്രീസ് ആവുന്നതിനെയാണ് നമ്മൾ പറയുന്നത് ഡാംപിംഗ് എന്ന് പറയും വാട്ട് ഇസ് കോൾഡ് ഡാംപിംഗ് എന്ന് ഇപ്പൊ മനസ്സിലായോ എന്താ ഡാംപിംഗ് ഓക്കെ അപ്പോ സച്ച് ആൻ ഓസിലേറ്റർ ഇസ് കോൾഡ് ഡാംപ്ഡ് ഹാർമോണിക് ഓസിലേറ്റർ അപ്പൊ ഡാംപിംഗ് പഠിച്ചു ഡാംപ്ഡ് ഹാർമോണിക് ഓസിലേറ്റർ എന്താന്ന് പഠിച്ചു ഇനി സച്ച് ആൻ ഓസിലേറ്റർ ഇസ് കോൾഡ് ഡാംപ്ഡ് ഹാർമോണിക് ഓസിലേറ്റർ ആൻഡ് ദ കറസ്പോണ്ടിങ് മോഷൻ ഇസ് കോൾഡ് ഡാംപ്ഡ് ഹാർമോണിക് ഓസിലേഷൻ ക്ലിയർ ആണോ ക്ലിയർ ആണോടാ
അങ്ങനെയാണെങ്കിൽ നമുക്കിതിൻ്റെ ഡെറിവേഷൻ പഠിച്ചാലോ, ഇതിൻ്റെ ഡിഫറൻഷ്യൽ ഇക്വേഷനൊക്കെ നമുക്ക് കണ്ടുപിടിച്ചാലോ? ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഡാംഡ് ഹാർമോണിക് ഓസിലേറ്റർ പഠിച്ചു, ഡാംഡ് ഹാർമോണിക് ഓസിലേഷൻ പഠിച്ചു, എന്താണ് ഡാമ്പിംഗ് എന്ന് പഠിച്ചു, ഡാമ്പിംഗ് എന്താണെന്ന് പഠിച്ചു. അങ്ങനെ ഡാമ്പിംഗ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എഴുതണം എന്താണ് ഡാമ്പിംഗ്. ഓക്കെ, ഒരു ഡിസിപ്പേറ്റീവ് ഫോഴ്സ് കാരണം ഒരു ഓസിലേഷന്റെ ആംപ്ലിറ്റ്യൂഡ് എന്ത് ചെയ്യുന്നു, ഗ്രാജുവലി ഡിക്രീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ പറഞ്ഞ പേരാണ് ഡാമ്പിംഗ്, ഡി എ എം പി ഐ എൻ ജി, ഡാമ്പിംഗ്. ക്ലിയർ? ഓക്കെ, അടുത്തത് പറയുന്നത്, ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഓഫ് എ ഡാംഡ് ഹാർമോണിക് ഓസിലേറ്റർ. ഓക്കെ, ഓക്കെടാ, ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഓഫ് എ ഡാംഡ് ഹാർമോണിക് ഓസിലേഷൻ. അപ്പോ മക്കളെ നമുക്ക് അടുത്ത് അത് ചെയ്യാം. എന്താണ് നമ്മൾ ഡാംഡ് ഹാർമോണിക് ഓസിലേഷന്റെ ഡിഫറൻഷ്യൽ ഇക്വേഷൻ നമുക്ക് ഡിറൈവ് ചെയ്യാം. അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് അതിന്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ഇതെന്ന് പറയുന്ന ഒരു വളരെ ലെങ്ത് കൂടിയ ഒരു ഡെറിവേഷനാണ്. കാരണം എന്താ, ഇതിൽ നമ്മൾ ഡിഫറൻഷ്യൽ ഇക്വേഷന്റെ എന്താ പറയാ, സോറി, ഡാംഡ് ഹാർമോണിക് ഓസിലേഷന്റെ ഡിഫറൻഷ്യൽ ഇക്വേഷൻ കണ്ടുപിടിക്കും, അത് കഴിഞ്ഞ് അതിന്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കും, അത് കഴിഞ്ഞ് ഇതിന് മൂന്ന് കേസസ് ഉണ്ട് കേട്ടോ, ഈ മൂന്ന് കേസസ് കണ്ടുപിടിക്കും, ഈ മൂന്ന് കേസസ് കണ്ടുപിടിച്ചിട്ട് ഇതിൻ്റെ ഒരു ഗ്രാഫ് ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ പഠിക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് എന്താ പഠിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം ഡിഫറൻഷ്യൽ ഇക്വേഷനും അതിൻ്റെ സൊല്യൂഷൻ വരെയാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഇതിന്റെ മൂന്ന് കേസും ഗ്രാഫും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നത് നാളത്തെ ക്ലാസ്സിലായിരിക്കും കേട്ടോ. സോ ശ്രദ്ധിച്ചിരിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു മിനിറ്റ് പോലും നിങ്ങളുടെ ശ്രദ്ധ തെറ്റരുത്. ഇറ്റ്സ് വെരി വെരി ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാമിന് ചോദിക്കുന്ന സാധനം കേട്ടോ, ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ നോക്കിക്കേ, in damped harmonic oscillation damped harmonic oscillation എന്തൊക്കെയുണ്ട്? പൊതുവെ ഒരു സാധാരണ ഒരു ഹാർമോണിക് ഓസിലേഷനിൽ എന്തുണ്ടാ, ഒരു റീസ്റ്റോറിങ് ഫോഴ്സ് ഉണ്ടെന്ന കാര്യം പഠിച്ചല്ലോ, റീസ്റ്റോറിങ് ഫോഴ്സ് ഉണ്ടെന്നുള്ള കാര്യം പഠിച്ചല്ലോ. നമ്മുടെ ഡാംഡ് ഹാർമോണിക് ഓസിലേഷനിൽ റീസ്റ്റോറിങ് ഫോഴ്സ് കൂടാതെ അവിടെ എന്തുണ്ടടാ, സോറി, റീസ്റ്റോറിങ് ഫോഴ്സ് കൂടാതെ അവിടെ എന്തുണ്ട്, ഒരു ഡാംപിങ് ഫോഴ്സും ഉണ്ട്, ഒരു ഡിസിപ്പേറ്റീവ് ഫോഴ്സ് ഉണ്ട്, ഡാംപിങ് ഫോഴ്സ് ഉണ്ട്. സോ ഒരു ഡാംഡ് ഹാർമോണിക് ഓസിലേറ്ററിൽ അല്ലെങ്കിൽ ഓസിലേഷനിൽ ഒരു റീസ്റ്റോറിങ് ഫോഴ്സ് ഉണ്ടാവും, ഒരു ഡാംപിങ് ഫോഴ്സ് ഉണ്ടാവും. അപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ ഫോഴ്സ് ഇക്വേഷൻ എഴുതിക്കേ, എന്താണ് ഫോഴ്സ് ഇക്വേഷൻ, ഫോഴ്സ് ഇക്വേഷൻ എന്ന് പറയുമ്പോൾ എഫ് ഈസ് ഈക്വൽ ടു എം എ അല്ലേ ഫോഴ്സിൻ്റെ ഇക്വേഷൻ. അപ്പോൾ എഫ് ഈസ് ഈക്വൽ ടു എം ഇൻറ്റു എയ്ക്ക് പകരം എന്ത് കൊടുക്കാം, ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ എന്ന് കൊടുത്തൂടെ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ദാറ്റ് ഈസ് ഈക്വൽ ടു എഫ് ഈസ് ഈക്വൽ ടു മൈനസ് സി എക്സ് എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ പഠിച്ചോ, കാണിച്ചത് എഫ് ഈസ് ഈക്വൽ ടു മൈനസ് സി എക്സ് എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ പഠിച്ചോ. അങ്ങനെയാണെങ്കിൽ ഈ ഇക്വേഷനിൽ നമ്മൾ എഫ് ആണ് ഇപ്പൊ കൊടുത്തത്, ഏതാ, എം ഇൻറ്റു ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ. അപ്പോ ദാറ്റ് ഈസ് ഈക്വൽ ടു നമുക്ക് എന്ത് കൊടുക്കാം, മൈനസ് സി എക്സ് കൊടുക്കാം അല്ലേ. എന്താ കൊടുക്കാം, yes, that is equal to minus cx minus cx. okay, ini that is ini oru pudhiya samanam kuda nammal introduce cheyuvaana, that is minus gamma dx by dt, minus gamma
ഡി എക്സ് ബൈ ഡി ടി. എന്താണ് ഡാ ഈ ഗാമ? ഗാമ എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് കോൺസ്റ്റന്റ് ആണ്. ഗാമ എന്ന് പറയുന്നതും ഒരു പോസിറ്റീവ് കോൺസ്റ്റന്റ് ആണ്. അത് നമ്മൾ പറഞ്ഞ പേരാണ് ഡാംപിംഗ് കോയിഫിഷ്യന്റ് എന്ന് പറയും. എന്ത് പറയൂടാ മക്കളെ? ഡാംപിംഗ് കോയിഫിഷ്യന്റ്. ക്ലിയർ ആണോടാ? ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ ദാ ഇവന്മാരെന്ത് ചെയ്യാം? നമുക്ക് ഈക്വൽ ടു ഇപ്പുറത്തോട്ട് കൊണ്ടുവന്നാലോ. അങ്ങനെയാണെങ്കിൽ ഇക്വേഷൻ എങ്ങനെ മാറും? എം ഇൻ ടു ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ പ്ലസ് എന്താ ഗാമ ഡി എക്സ് ബൈ ഡി ടി പ്ലസ് എന്താണ് പ്ലസ് സി എക്സ് ഈക്വൽ ടു സീറോ പ്ലസ് സി എക്സ് ഈക്വൽ ടു സീറോ. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ഞാൻ അടുത്ത സ്റ്റെപ്പിൽ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഇക്വേഷനെ ഞാൻ ഡിവൈഡിങ് ത്രൂ ഔട്ട് ബൈ എം. ഈ ഒരു ഇക്വേഷൻ ഫുൾ ഞാൻ എന്ത് ചെയ്യുന്നു? എം കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. ഇവിടെ എം കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു, ഇവിടെ എം കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു, ഇവിടെ എം കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടെ എം കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എം എന്ത് ചെയ്യാം? ക്യാൻസൽ ആയി പോവും. അങ്ങനെയാണ് ബാക്കി ആരാ ഉള്ളതാ? ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ പ്ലസ് ഇനിയെന്താ ഇവിടെ ഗാമ ബൈ എം. ഗാമ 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 ബൈ എം ഇൻറ്റു ഡി എക്സ് ബൈ ഡി ടി പ്ലസ് എന്താണ് സി ബൈ എം. സി ബൈ എം ഇൻറ്റു എക്സ് ദാറ്റ് ഈസ് ഈക്വൽ ടു സീറോ. ക്ലിയർ ആണോടാ? അപ്പോ ഇനി ഇവിടെ നോക്കിക്കേ, ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ പ്ലസ് ഈ ഗാമ ബൈ എമ്മിനെ നമുക്ക് വേറൊരു രീതിയിൽ എഴുതാം. എങ്ങനെയെന്ന് അറിയാവോ? ദാറ്റ് ഈസ് കെ എന്ന് പറയുന്നത്, കെ എന്ന് പറയുന്നത് എന്താണ്? ഡാംപിംഗ് കോൺസ്റ്റന്റ് എന്ന് പറയും. എന്താണ് ഡാംപിംഗ് കോൺസ്റ്റന്റ് എന്ന് പറയും? ഈ ഡാംപിംഗ് കോൺസ്റ്റന്റ് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ ഉണ്ടെന്ന് അറിയാവോ? കെ ഈസ് ഈക്വൽ ടു ഗാമ ബൈ ടു എം എന്ന് പറയും. കെ ഈസ് ഈക്വൽ ടു ഗാമ ബൈ ടു എം. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ ഇതിൽ നിന്നും ഗാമ ബൈ എം എന്ന് പറയുന്നത് ദാറ്റ് ഈസ് ഈക്വൽ ടു 2k എന്ന് കിട്ടും. ഗാമ ബൈ എം എന്ന് പറയുന്നത് 2k. ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ പറ്റും. ഗാമ ബൈ എം എന്ന് പറയുന്നതാണ് 2k. അങ്ങനെയാണെങ്കിൽ ഈ ഗാമ ബൈ എമ്മിന് നമുക്ക് എന്ത് കൊടുക്കാം? 2k എന്ന് കൊടുക്കാം. എന്താണ് 2k? ക്ലിയർ ആണോ? ക്ലിയർ ആണോ? സോ എന്താണ് ഈ ഗാമ ബൈ എന്താ കെ എന്താ ഈ ഗാമ ബൈ ടു എം എന്നൊരു ഇക്വേഷൻ ഉണ്ട്. ഗാമ ബൈ ടു എം ഈസ് ഈക്വൽ ടു കെ ആണ്. കെ എന്ന് പറയുന്നത് എന്താണ്? ഡാംപിംഗ് കോൺസ്റ്റന്റ് ആണ്. അപ്പൊ ഗാമ ബൈ എം എന്ന് പറയുന്നത് ദാറ്റ് ഈസ് ഈക്വൽ ടു 2k. 2k ഇൻറ്റു ബാക്കി ആരാ ഉള്ളത്? ഡി എക്സ് ബൈ ഡി ടി പ്ലസ് ഈ സി ബൈ എം എന്ന് വെച്ചാൽ എന്താ മക്കളെ? സി ബൈ എം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമേഗ നോട്ട് സ്ക്വയർ ആണെടാ. ഓക്കെ, പഠിച്ചോണേ. സി ബൈ എം എന്ന് പറയുമ്പോൾ ദാറ്റ് ഈസ് ഒമേഗ നോട്ട് സ്ക്വയർ. ഒമേഗ നോട്ട് സ്ക്വയർ. അപ്പോൾ സി ബൈ എമ്മിന് പകരം നമുക്ക് എന്ത് കൊടുക്കാം? ഒമേഗ നോട്ട് സ്ക്വയർ കൊടുക്കാം. എക്സ് ദാറ്റ് ഈസ് ഈക്വൽ ടു സീറോ. അപ്പോൾ ഇതാണ് എന്തെന്ന് പറയുന്നത്? ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഓഫ് എ ഡാംഡ് ഹാർമോണിക് ഓസിലേഷൻ. ഇതാണ് എന്ന് പറയുന്നത്? ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഓഫ് എ ഡാംഡ് ഹാർമോണിക് ഓസിലേഷൻ. അപ്പൊ ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഓഫ് എ ഡാംഡ് ഹാർമോണിക് ഓസിലേഷൻ എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എഴുതില്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ക്ലിയർ അല്ലേ? ഡൗട്ട് ഒന്നുമില്ലല്ലോ? അടിപൊളിയായിട്ട് പഠിക്കാമല്ലോ നിങ്ങൾക്ക്. സെറ്റപ്പ് അല്ലേ? ഓക്കെ. അപ്പോ ശ്രദ്ധിക്കുക, ഇപ്പോ നമ്മുടെ ഡിഫറൻഷ്യൽ ഇക്വേഷൻ എങ്ങനെയാ വന്നത് ഞാൻ ജസ്റ്റ് ഒരിക്കലും ഒന്ന് പറഞ്ഞുതരാം. ശ്രദ്ധിക്കണേ, ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഓഫ് എ ഡാംഡ് ഹാർമോണിക് ഓസിലേഷൻ എങ്ങനെയാ? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇപ്പൊ തന്നെ പഠിച്ചു പോകണം. ഇന്ന് ക്ലാസ് കഴിഞ്ഞ ശേഷം ഈ ഡാംഡ് ഹാർമോണിക് ഓസിലേഷൻ പഠിച്ചിട്ടേ ഉറങ്ങാവും. നിങ്ങൾക്ക് ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് ഇന്ന് കൊണ്ടുവരാത്തത് തന്നെ നിങ്ങൾ പഠിക്കണം എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി മാത്രമാണ്. നിങ്ങൾക്ക് ഓരോ ഡെറിവേഷൻസും 2 times വെച്ച് പറഞ്ഞിരുന്നത് പോലും നിങ്ങൾ ഇപ്പൊ തന്നെ പഠിച്ചു പോകണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ, വാരി വലിച്ചൊന്ന് നമ്മൾ പഠിക്കണ്ട, അങ്ങനെ ഞാൻ പഠിപ്പിക്കത്തുമില്ല. വളരെ കൃത്യമായിട്ടും ക്രിസ്പായിട്ടും പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങൾ അന്നും തന്നെ പഠിക്കുക.
ഓക്കെ. ഇന്ന് നമ്മൾ എന്തൊക്കെ പഠിക്കും? ഇന്ന് നമ്മൾ സിമ്പിൾ ഹാർമോണിക് മോഷന്റെ എന്താ ഡിഫറൻഷ്യൽ ഇക്വേഷൻ പഠിച്ചു, അത് അതേപോലെ പഠിക്കുക. സിമ്പിൾ ഹാർമോണിക് മോഷൻ, ബാക്കിയുള്ള കുറെ ഡെഫിനിഷൻസ് പഠിച്ചു, അതും പഠിക്കുക. പിന്നെ വരുന്നത് ഡാംഡ് ഹാർമോണിക് ഓസിലേഷൻ എന്താണ്, ഡാംപിംഗ് എന്താണ്, ഡാംഡ് ഹാർമോണിക് ഓസിലേറ്റർ എന്താണെന്ന് പഠിച്ചു, പഠിക്കുക. ആൻഡ് അടുത്ത് ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഓഫ് എ ഡാംഡ് ഹാർമോണിക് ഓസിലേഷൻ പഠിപ്പിച്ചു, പഠിക്കുക. ഇനി അടുത്ത് അതിൻ്റെ സൊല്യൂഷൻ പഠിപ്പിക്കും, അതും പഠിക്കുക. നാളെ നമുക്ക് അതിൻ്റെ കേസസ് പഠിക്കാം കേട്ടോ. മൂന്ന് ഡിഫറെൻ്റ് കേസ് ഉണ്ട്, നമുക്ക് നാളെ പഠിക്കാം. അപ്പോൾ ഒരിക്കൽ കൂടെ ഞാൻ ഇത് ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഓഫ് എ ഡാംഡ് ഹാർമോണിക് ഓസിലേഷൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നു, ശ്രദ്ധിച്ചിരിക്കുക. ഒരു ഡാംഡ് ഹാർമോണിക് ഓസിലേഷൻ എന്തൊക്കെ ഫോഴ്സ് ഉണ്ട് മക്കളെ? രണ്ട് ഫോഴ്സ് ഉണ്ട്. എന്തൊക്കെയാ? റീസ്റ്റോറിംഗ് ഫോഴ്സും ഡാംപിംഗ് ഫോഴ്സും. അപ്പോ സാധാരണ ഒരു ഫോഴ്സ് ഇക്വേഷൻ നമ്മൾ എഴുതുന്നു. ഫോഴ്സ് ഇക്വേഷൻ എന്താ? ഫോഴ്സിന്റെ ഇക്വേഷൻ എഫ് ഇസ് ഈക്വൽ ടു എം എ. എഫ് ഇസ് ഈക്വൽ ടു എം എ എന്ന് പറയുമ്പോൾ എക്ക് നമുക്കൊരു ഇക്വേഷൻ എന്താ? ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ അല്ലേ. എ ഇസ് ഈക്വൽ ടു ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ. ഞാൻ ഈ ക്ലാസ്സിന്റെ ആദ്യത്തെ കേസിൽ പഠിപ്പിച്ച കേട്ടോ. എ ഇസ് ഈക്വൽ ടു ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ. അപ്പോ എം ഇൻറ്റു ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ ദാറ്റ് ഈസ് ഈക്വൽ ടു എന്താണ്? നമ്മളെ റീസ്റ്റോറിംഗ് ഫോഴ്സ് മൈനസ് സി എക്സ്, അടുത്ത ഡാംപിംഗ് ഫോഴ്സ് ദാറ്റ് ഈസ് മൈനസ് ഗാമ ഡി എക്സ് ബൈ ഡി ടി. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? അപ്പോ ഗാമ എന്ന് പറയുന്നത് എന്താടാ? അതൊരു പോസിറ്റീവ് കോൺസ്റ്റന്റ് ആണ്. അതിന് പറഞ്ഞ പേരെന്താടാ? ഡാംപിംഗ് കോയിഫിഷ്യന്റ് എന്ന് പറയും. അപ്പോ ഈ പറയുന്ന നെഗറ്റീവ് സാധനങ്ങളെ ഇപ്പുറത്തോട്ട് കൊണ്ടുവരുമ്പോൾ അതൊക്കെ എന്തായി മാറും? പോസിറ്റീവ് ആയിട്ട് മാറും. സിമ്പിൾ. അടുത്തെന്ന് പറയുന്നത് വേറെ ഒന്നല്ല, നോക്ക്, ഈ ഒരു ഇക്വേഷനിലെ ഇക്വേഷനെ ത്രൂ ഔട്ട് ഞാൻ എന്ത് ചെയ്യുന്നു? എം കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു കേട്ടോ. അതായത് ഇവിടെ ഞാൻ എം കൊണ്ട് ഡിവൈഡ് ചെയ്യും, ഇവിടെ ഞാൻ എം കൊണ്ട് ഡിവൈഡ് ചെയ്യും, ഇവിടെ ഞാൻ എം കൊണ്ട് ഡിവൈഡ് ചെയ്യും. സോ ഇവിടെ എമ്മും എം എന്തായി പോവും? ക്യാൻസൽ ആയി പോവും. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ഇവിടെ നേരത്തെ എഴുതുവാണേ, ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ പ്ലസ് ഗാമ ബൈ എം ഇൻറ്റു ഡി എക്സ് ബൈ ഡി ടി പ്ലസ് സി ബൈ എം ഇൻറ്റു എക്സ് ദാറ്റ് ഈസ് ഈക്വൽ ടു എന്താണ്? സീറോ. ഓക്കെ. അപ്പോ ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ പ്ലസ് ഗാമ ബൈ എം ഒരു ഇക്വേഷൻ ഉണ്ട്. എന്താ ഇക്വേഷൻ? കെ ഇസ് ഈക്വൽ ടു ഗാമ ബൈ ടു എം എന്നൊരു ഇക്വേഷൻ അല്ലേ. അതിൽ നിന്നും ഗാമ ബൈ എം എന്ന് പറയുമ്പോൾ ടു കെ അല്ലേ. ആൻഡ് വാട്ട് ഇസ് കെ? കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാറ്റ് ഈസ് ഡാംപിംഗ് കോൺസ്റ്റന്റ് എന്ന് പറയും. ഡാംപിംഗ് കോൺസ്റ്റന്റ്. ഓക്കെ അല്ലടാ. ഓക്കെ. അപ്പോൾ ഈ പറയുന്ന ഗാമ ബൈ എമ്മിന് ഞാൻ എന്ത് കൊടുത്തു? ടു കെ എന്ന് കൊടുത്തു. ഡി എക്സ് ബൈ ഡി ടി പ്ലസ് ഈ സി ബൈ എം എന്ന് പറഞ്ഞാൽ എന്താ? ഒമേഗ നോട്ട് സ്ക്വയർ ആണ്. ഒമേഗ നോട്ട് സ്ക്വയർ കൊടുത്തു, എക്സ് കൊടുത്തു, ദാറ്റ് ഈസ് ഈക്വൽ ടു സീറോ. ഇതാണ് എന്തെന്ന് പറയുന്നത്? ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഓഫ് എ ഡാംഡ് ഹാർമോണിക് ഓസിലേഷൻ. സോ ഇനി നിങ്ങൾ പഠിച്ചില്ല, അറിയില്ല എന്നൊന്നും പറയരുത്. ഇപ്പൊ പഠിച്ചല്ലോ. ക്ലിയർ അല്ലേ? ശരി. അടുത്തെന്ന് പറയുന്നത് ഇതിന്റെ സൊല്യൂഷൻ ആണേ. അടുത്തെന്ന് പറയുന്നത് സൊല്യൂഷൻ ആണ്, ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. എന്താണ് സൊല്യൂഷൻ? നോക്കിയേ, ലെറ്റ് എക്സ് ഈക്വൽ ടു എ ഇ റേസ് ടു ആൽഫ ടി. എക്സിനെ ഞാൻ എന്തായിട്ട് കൊടുത്തു? എ ഇ റേസ് ടു ആൽഫ ടി. അതായത് എക്സിന്റെ ഒരു പോസിബിൾ സൊല്യൂഷൻ ആണ് ഞാൻ കൊടുത്തത് കേട്ടോ. ഓക്കെ. Let x equal to a e raised to alpha t be a possible solution. x ഇന്റെ ഒരു പോസിബിൾ സൊല്യൂഷൻ ആണേ. ഇതിനെ ഞാൻ എന്ത് ചെയ്യുന്നു? ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നു. ഇതിനെ എന്ത് ചെയ്യുന്നു? ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നു. ഡിഫറൻഷിയേറ്റിംഗ്. ഇതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ ഡി എക്സ് ബൈ ഡി ടി എന്ന് ചെയ്യുന്നു. അതായത് ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു വാല്യൂവിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നു. അപ്പൊ നിങ്ങൾക്ക് എന്താ കിട്ടുക? ദാറ്റ് ഈസ് ആൽഫ എ ഇ റേസ് ടു ആൽഫ ടി എന്ന് കിട്ടും. ഞാൻ വീണ്ടും ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പോവുക. ദാറ്റ് ഇസ് ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ. അപ്പോൾ ദാറ്റ് ഇസ് ഈക്വൽ ടു എന്താ കിട്ടുക? ആൽഫ സ്ക്വയർ എ ഇ റേസ് ടു ആൽഫ ടി എന്ന് കിട്ടും. സംശയമുണ്ടോ? സംശയമുണ്ടോ? ഫസ്റ്റ് സ്റ്റെപ്പ് മനസ്സിലാക്കിയോ നിങ്ങൾ? ഫസ്റ്റ് സ്റ്റെപ്പ് മനസ്സിലാക്കിയോ? ഇത് സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ എക്സിന്റെ ഒരു പോസിബിൾ സൊല്യൂഷൻ എന്താണ്? എ ഇ റേസ് ടു ആൽഫ ടി. അതിനെ എന്ത് ചെയ്യുന്നു? ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഒരിക്കൽ ഡിഫറൻഷിയേറ്റ് ചെയ്തപ്പോൾ ഡി എക്സ് ബൈ ഡി ടി എന്ന് പറയുന്നത് ആൽഫ എ ഇ റേസ് ടു ആൽഫ ടി എന്ന് കിട്ടി. അടുത്ത് ഞാൻ എന്ത് ചെയ്യുന്നു? വീണ്ടും ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നു. ആൽഫ സ്ക്വയർ ഇൻറ്റു എ ഇ റേസ് ടു ആൽഫ ടി എന്ന് കിട്ടി. ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു? അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാം. അടുത്ത സ്റ്റെപ്പിൽ എന്ന് പറയുന്നത് ഞാൻ ഇതിനെ നമ്മുടെ ഡിഫറൻഷ്യൽ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ് ചെയ്യാൻ പോവാം. ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്ന് പറയുമ്പോൾ ഇതാ ഇവനാണേ, ഇവനിൽ സബ്സ്റ്റിറ്റ് ചെയ്യാൻ പോകുന്നു. അപ്പോ അടുത്ത പേജിൽ എഴുതാം. സബ്സ്റ്റിറ്റ്യൂട്ടിംഗ് ഇൻ
differential equation. The equation venamengil namak equation 1 ennu kodutheka. Question 1 ennu kodukka. Anganeyanengil simple substituting in differential equation edanda substituting in equation 1 ennu ezhudam. Angane vendu ningalku ezhudan ketto prashnam illa. Appo endha nammude differential equation paranje differential equation ennu parayumbo just ഞാൻ അതിനെ ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുവാണേ. ഓക്കെ ഓക്കെ ഞാൻ എന്ത് ചെയ്യുന്നു, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പോകുന്നു. നമ്മുടെ ഡിഫറൻഷ്യൽ ഇക്വേഷനിൽ എത്തിപ്പോയി. നമ്മുടെ ഡിഫറൻഷ്യൽ ഇക്വേഷനിൽ ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നു മക്കളെ, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാൻ പോവുകയാണേ. ഓക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം. അതായത് ശ്രദ്ധിക്കുക, നമ്മളിവിടെ ആക്ച്വലി ദ ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയറുടെയും ഡി എക്സ് ബൈ ഡി ടിയുടെയും വാല്യൂ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇവരെ നമുക്ക് എന്ത് ചെയ്യണം മതി, ഈ ഇക്വേഷൻ ഇട്ടുകൊടുത്താൽ മാത്രം മതി. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എങ്ങനെ ഇട്ട് കൊടുക്കുക, ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ എന്ന് പറയുമ്പോൾ ദാറ്റ് ഈസ് ആൽഫ സ്ക്വയർ എ ഇ റേസ് ടു ആൽഫ ടി പ്ലസ് ടു കെ ഇൻറ്റു ഡി എക്സ് ബൈ ഡി ടി എന്താടാ, ആൽഫ എ ഇ റേസ് ടു ആൽഫ ടി, ആൽഫ എ ഇ റേസ് ടു ആൽഫ ടി പ്ലസ് എന്താണ് ഒമേഗ സ്ക്വയർ, ഒമേഗ സ്ക്വയർ, ഒമേഗ നോട്ട് സ്ക്വയർ കേട്ടോ, ഒമേഗ നോട്ട് സ്ക്വയർ എക്സ്. എക്സ് എന്ന് പറയുമ്പോൾ എന്താണ്, ദാ എ ഇ റേസ് ടു ആൽഫ ടി, എ ഇ റേസ് ടു ആൽഫ ടി ഈസ് ഈക്വൽ ടു സീറോ. എടാ മക്കളെ ഇവിടെ നോക്കിക്കേ, ഇവിടെ ആരൊക്കെയാ കോമൺ എന്ന് നോക്ക് നോക്ക്, എ ഇ റേസ് ടു ആൽഫ ടി, എ ഇ റേസ് ടു ആൽഫ ടി, എ ഇ റേസ് ടു ആൽഫ ടി, ഇവർ മൂന്ന് പേരും ഈ ഒരാൾ ഇവിടെ മൂന്ന് സ്ഥലങ്ങളിൽ എന്താണ് കോമൺ ആണ്. അങ്ങനെയാണെങ്കിൽ അവനെ കോമൺ ആയിട്ട് എടുത്തൂടെ, കോമൺ ആയിട്ട് നമുക്ക് എങ്ങനെ എടുക്കാം, ദാറ്റ് ഈസ് ബാക്കിയുള്ളതൊക്കെ എഴുതിക്കേ, എങ്ങനെ എഴുതാം, ദാറ്റ് ഈസ് ആൽഫ സ്ക്വയർ പ്ലസ് ടു കെ ആൽഫ പ്ലസ് ഒമേഗ നോട്ട് സ്ക്വയർ into a e raised to alpha t is equal to 0. Clear ആണ്, clear ആണ്. ഈ a e raised to alpha t എന്ന് പറയുന്നത് cannot be 0 for all time. എല്ലാ സമയത്തും എന്താവില്ല, 0 ആവില്ല, 0 ആയിരിക്കില്ല. a e raised to alpha t എന്ന് പറയുന്നത് cannot be 0 for all time. Clear ആണോ? അതുകൊണ്ട് നമുക്ക് ഇതിനെ എങ്ങനെ എഴുതാം, ദാറ്റ് ഈസ് ബാക്കിയുള്ളത് ഈ ഒരു ടേമിനെ ഒഴിച്ച് ബാക്കിയുള്ള എഴുതിക്കേ, ആൽഫ സ്ക്വയർ പ്ലസ് ടു കെ ആൽഫ, ടു കെ ആൽഫ പ്ലസ് ഒമേഗ നോട്ട് സ്ക്വയർ ഈസ് ഈക്വൽ ടു എന്താടാ, 0. ക്ലിയർ ആണോ മക്കളെ? ഇതെന്ന് പറയുന്ന ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷന്റെ ഫോർമുല അല്ലേ. അപ്പൊ ഈ ക്വാഡ്രാറ്റിക് ഇക്വേഷനെ നിങ്ങൾ എന്ത് ചെയ്യണം, സോൾവ് ചെയ്യണം. നിങ്ങൾ ആക്ച്വലി ഈ ഡെറിവേഷന്റെ ഇടയ്ക്ക് സോൾവ് ചെയ്യുന്നു വേണ്ട, ഡയറക്ട്ലി നിങ്ങൾക്ക് വാല്യൂസ് എഴുതിയാൽ മതി. വെറുതെ ഇത് സോൾവ് ചെയ്യുന്ന കഴിഞ്ഞാൽ കുറെ സ്റ്റെപ്സ് വരും, അതിന്റെ ആവശ്യമില്ല, സോൾവ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതിനും അങ്ങനെ മീൻസ് മാർക്ക് പോകത്തോ കാര്യങ്ങളൊന്നുമില്ല. ഇതൊരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ആണ്, നിങ്ങൾക്കറിയാം. ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ സോൾവ് ചെയ്യുന്ന സമയത്ത് രണ്ട് വാല്യൂസ്, ഒന്നോ രണ്ടോ വാല്യൂസ് നമുക്ക് കിട്ടിയേക്കാം. അപ്പൊ ഇവിടെ ആക്ച്വലി ടു വാല്യൂസ് കിട്ടും. എന്തൊക്കെയാ, ആൽഫ വൺ ഈസ് ഈക്വൽ ടു, ആൽഫ വൺ ഈസ് ഈക്വൽ ടു മൈനസ് കെ പ്ലസ് സ്ക്വയർ റൂട്ട് ഓഫ് കെ സ്ക്വയർ മൈനസ് ഒമേഗ, ഒമേഗ നോട്ട് സ്ക്വയർ. ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ ആൽഫ ടു എന്ന് പറയുന്നത് എന്താ കിട്ടുക, അറിയാവോ, മൈനസ് കെ മൈനസ് റൂട്ട് ഓഫ് സെയിം സംഭവം തന്നെയാണ്, കെ സ്ക്വയർ മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ. വേറെ വ്യത്യാസം ഒന്നുമില്ല. ആക്ച്വലി ഇവിടെ പ്ലസ് ഇവിടെ മൈനസ്, ആ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ, ആൽഫ വണ്ണും ആൽഫ ടുവും. ഹെൻസ് ദ ജനറൽ സൊല്യൂഷൻ ഈസ്, ജനറൽ സൊല്യൂഷൻ ഈസ് എക്സ് ഈക്വൽ ടു എന്ത് എഴുതുക, എക്സ് ഈക്വൽ ടു
ഇവിടെ ആക്ച്വലി രണ്ട് വാല്യൂസിലെ ആൽഫ 1 ഉണ്ട് ആൽഫ 2 ഉണ്ട്. സാധാരണ എക്സ് എക്സിന്റെ വാല്യൂ എന്ന് പറയുന്നത് എക്സിന്റെ വാല്യൂ എന്ന് പറയുന്നത് എക്സ് ഈക്വൽ ടു എ ഇ റേസ് ടു ആൽഫ ടി അല്ലേ. പക്ഷേ ഇവിടെ ആൽഫ 1 ഉണ്ട് ആൽഫ ടി സോറി ആൽഫ 1 ഉണ്ട് ആൽഫ 2 ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിനെ എങ്ങനെ എഴുതാം? ദാറ്റ് ഈസ് എ 1 ഇ റേസ് ടു ആൽഫ 1 ടി പ്ലസ് എ 2 e raised to alpha 2 t. മനസ്സിലായോ? മനസ്സിലായോ? ക്ലിയർ? ഓക്കെ, റെഡി അല്ലേ? ഓക്കെ, ഡൺ. ഓക്കെ, സോ x ഈക്വൽ ടു a 1 e raised to alpha 1 t പ്ലസ് a 2 e raised to alpha 2t. ക്ലിയർ? ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ അറിയാവോ? ഈ ആൽഫ 1-ന്റെയും ആൽഫ 2-ന്റെയും വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ള പരിപാടി. അതെങ്ങനെയാ ചെയ്യുക? എക്സ് ഈക്വൽ ടു എക്സ് ഈക്വൽ ടു എ 1 e raised to ശ്രദ്ധിക്കുക ആൽഫ 1 ആൽഫ 1 എന്ന് പറയുമ്പോൾ എന്താ കുറച്ച് താഴോട്ട് എഴുതാമേ അപ്പുറത്ത് എഴുതാം. ഓക്കെ, എക്സ് ഈക്വൽ ടു കുറച്ച് വലിയ സ്റ്റെപ്പ് ആതാ എക്സ് ഈക്വൽ ടു എ 1 എ 1 അടുത്തെന്താ ഇ റേസ് ടു ആൽഫ 1 ടി അല്ലേ. ആൽഫ 1 എന്ന് പറയുമ്പോൾ എന്താടാ? ദാറ്റ് ഈസ് മൈനസ് കെ പ്ലസ് റൂട്ട് ഓഫ് കെ സ്ക്വയർ മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ. ഓക്കെ ആണോ? ഇൻറ്റു ടി അല്ലേ, ആൽഫ 1 ഇൻറ്റു ടി അല്ലേ. അപ്പോൾ അതേപോലെ പ്ലസ് എ 2 ഇ റേസ് ടു എന്താണ് നമ്മുടെ ആൽഫ 2 അല്ലേ. ആൽഫ 2 എന്താടാ? മൈനസ് കെ മൈനസ് സ്ക്വയർ റൂട്ട് ഓഫ് കെ സ്ക്വയർ മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ ഇൻറ്റു ടി. ഇതിനെ ഞാൻ ഇക്വേഷൻ 2 എന്ന് മാർക്ക് ചെയ്തു. ക്ലിയർ ആണോ? അടുത്തെന്ന് പറയുന്നത് ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം മക്കൾ? ഇവിടെ നോക്കിക്കേ, ശ്രദ്ധിച്ചിരിക്കണേ, ഒരു ലെങ്തി സ്റ്റെപ്പ് ഞാൻ പറഞ്ഞുതരാൻ പോവാണേ. ഈ ടി എന്ന് പറയുന്നത് എനിക്ക് എന്ത് ചെയ്യാം? അകത്തോട്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ശരിയല്ലേടാ, ഈ ടി എന്ന് പറയുന്നത് അകത്തോട്ട് മൾട്ടിപ്ലൈ, സോറി, ഈ ടി എന്ന് പറയുന്നത് യെസ് ഇങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യാം, ശരിയാണല്ലോ. അങ്ങനെ ആ സമയത്ത് രണ്ട് കോമൺ ടേം, ഒരു അങ്ങനെ പറയുന്ന സമയം വരുന്ന സമയത്ത് ഒരു കോമൺ ടേം കിട്ടും. എന്താണെന്നറിയാവോ? ദാറ്റ് ഈസ് ഇ റേസ് ടു മൈനസ് കെ ഇൻറ്റു ടി ഇ റേസ് ടു മൈനസ് കെ ഇൻറ്റു ടി. ഓക്കെ, രണ്ട് മൂന്ന് സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നതാണേ, വെറുതെ ലെങ്ത് കൂട്ടണ്ടെന്ന് പറഞ്ഞിട്ട്. ഇ റേസ് ടു മൈനസ് കെ ടി ഇ റേസ് ടു മൈനസ് കെ ടി. കാരണം എന്താ? ഈ പറയുന്ന ടി എന്ന് പറയുന്നത് ഇതിനും ബാധകമാണ്, അല്ലേ. ഈ ടി എന്ന് പറയുന്നത് ഇതിനും ബാധകമാണ്, അല്ലേ. അപ്പോ രണ്ട് സ്ഥലത്തും എന്താണ്? ഇ റേസ് ടു മൈനസ് കെ ടി ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ എക്സ് ഈക്വൽ ടു ഇ റേസ് ടു മൈനസ് കെ ടി ഇൻറ്റു ആരാ ഉള്ള? ദാറ്റ് ഈസ് എ 1 ഇ റേസ് ടു എന്ത് കൊടുക്കണം? ബാക്കി ആരാ ഉള്ളത്? യെസ് റൂട്ട് ഓഫ് കെ സ്ക്വയർ മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ ടി. ഓക്കെ, പ്ലസ് എ 2 ഇ റേസ് ടു ബാക്കി ആരുള്ള മൈനസ് റൂട്ട് ഓഫ് കെ സ്ക്വയർ മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ ടി. ഇക്വേഷൻ 3. ക്ലിയർ ആണോ?
കൃഷ്ണതീർത്ഥ സി പ്രോഗ്രാമിൻ്റെ ക്ലാസ് ഉണ്ടാകുമോ? കൊണ്ടുവരാടാ, സി പ്രോഗ്രാമിൻ്റെ ക്ലാസ് നമുക്ക് കൊണ്ടുവരാം കേട്ടോ. ഇന്നലെ കുറേ പേര് റിക്വസ്റ്റ് വരുന്നുണ്ട് ആ സി പ്രോഗ്രാമിൽ. നമുക്ക് ശ്രമിക്കുന്നുണ്ട്, നമ്മൾ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് എത്തിക്കാനുള്ള പരമാവധി നമ്മുടെ ശ്രമം നമ്മൾ ചെയ്യുന്നുണ്ട്. ധൈര്യമായിട്ടിരിക്കുക, നമുക്ക് മാക്സിമം നമ്മൾ ട്രൈ ചെയ്യും. ഓക്കെ, സി പ്രോഗ്രാമിംഗ് സെറ്റാക്കാം. എനിക്കറിയാം ആ സി പ്രോഗ്രാമിങ്ങിൻ്റെ ഒരു ആവശ്യകത എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പല കുട്ടികൾക്ക് അത് ബുദ്ധിമുട്ടാണ്, കാരണം ബയോളജി സയൻസ് ഒക്കെ പഠിച്ചിട്ട് ഡയറക്ട്ലി സി പ്രോഗ്രാമിംഗ് ഇങ്ങനെ പറഞ്ഞു വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷൻസ് വരും. ആക്ച്വലി ഇറ്റ്സ് സിമ്പിൾ. ഓക്കെ, സി പ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ടഫും കാര്യങ്ങളൊന്നുമല്ല, ആക്ച്വലി സിമ്പിളാണ്. ഫ്രം ദ ബേസിക്സ് പഠിച്ചു വന്നാൽ അത് കുറേ കൂടെ സിമ്പിളാണ്. കീവേഡ്സ്, ഫങ്ഷൻസ് അല്ലേ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ആക്ച്വലി പഠിച്ചു വന്നു കഴിഞ്ഞാൽ ക്ലാസ് അങ്ങനെ കുറേ സാധനങ്ങളല്ലേ. അപ്പോൾ അതൊക്കെ ആക്ച്വലി ആദ്യമേ പഠിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഓക്കെ, കോളേജ് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾക്കുള്ള ക്ലാസ് ഞാൻ മാക്സിമം എന്താ പറയുക, സി പ്രോഗ്രാമിംഗ് ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. ഓക്കെ, ഞാൻ നിങ്ങൾക്കൊരു ഫേക്ക് പ്രോമിസും തരുന്നില്ല. ഓക്കെ, ഫേക്ക് പ്രോമിസ് തന്നിട്ട് ആക്ച്വലി നിങ്ങൾ വെറുതെ വിഷമിക്കും. കാത്തിരുന്ന് ഒരു പ്രത്യാശ തന്നിട്ട് നിങ്ങളെ വെറുതെ ഞാൻ വഞ്ചിക്കില്ല. ഓക്കെ, സോ അതുകൊണ്ടാണ് ഞാൻ ആക്ച്വലി പ്രോമിസ് തരാത്തത്. പക്ഷെ സി പ്രോഗ്രാമിംഗ് നിങ്ങൾക്ക് തരാനുള്ള ശ്രമങ്ങൾ ഞാൻ തുടർന്ന് കൊണ്ടേയിരിക്കുന്നുണ്ട്. വി വിൽ ട്രൈ അവർ ബെസ്റ്റ്. ഓക്കെ, സങ്കടപ്പെടണ്ട കേട്ടോ. ശരി, ഓക്കെ ആണോ? സോ ഈ ഒരു സ്റ്റെപ്പ് മനസ്സിലായോ? ഇതാണ് എന്താ പറയുന്നത്, എക്സിൻ്റെ വാല്യൂ. ഓക്കെ, അപ്പോൾ ഇതിൽ വേറെ ഒന്നുമില്ല, സിമ്പിളായിട്ടാണ്. ആക്ച്വലി ഇതിൻ്റെ ബാക്കിലുള്ളതാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് വേറെ ഒന്നുമില്ല, ഈ സ്റ്റെപ്പിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വന്നേക്കാം പലർക്കും. അതായത് ഒന്നുമില്ലടാ, ജസ്റ്റ് ഞാൻ ചെയ്തുതരാം, ജസ്റ്റ് ഞാൻ ചെയ്തുതരാവേ. അതായത് വേറെ ഒന്നുമില്ല, എക്സ് ഈക്വൽ ടു എ വൺ, എന്തയാ ഈ പറയുന്ന ടി അകത്തോട്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇ റേസ് ടു മൈനസ് കെ ടി പ്ലസ് റൂട്ട് ഓഫ് കെ സ്ക്വയർ മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ ഇൻറ്റു ടി. ഇനി അടുത്ത് പ്ലസ് എന്ത് വരും, എ ടു. ഇനി എന്ത് ചെയ്യുക, ടി അകത്തോട്ട് മൾട്ടിപ്ലൈ ചെയ്യുക ഇവിടെയും ഇവിടെയും. അപ്പോൾ എന്താ, എ ടു ഇൻറ്റു e raised to minus k t, അതായത് e raised to minus k into t, അതാ മൈനസ് റൂട്ട് ഓഫ് കെ സ്ക്വയർ മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ ടി. ഓക്കെ, ക്ലിയർ. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കിക്കേ, എന്താ ഇവിടെ നോക്കൂ, ഇവിടെ എന്ന് പറയുന്നത് e raised to minus k t കണ്ടോ, ഇവിടെ കണ്ടോ e raised to minus k t കണ്ടോ. അതാണ് ആക്ച്വലി നമ്മൾ എന്ത് ചെയ്തത്, e raised to minus k t എന്ത് ചെയ്യുന്നത്, നമ്മൾ കോമൺ ആയിട്ട് പുറത്തെടുക്കുന്നത്. ക്ലിയർ ആണോ? ഓക്കെ, കാരണം എന്താ, ഇപ്പോൾ a raised to m ഇൻറ്റു a raised to n ദാറ്റ് ഈസ് ഈക്വൽ ടു a raised to m plus n അല്ലേ. അതല്ലേ ഇവിടെ സംഭവിക്കുന്നത്, ഇവിടെ സംഭവിക്കുന്ന എന്താണ്, ഇവിടെ സംഭവിക്കുന്നത് എന്താണ്, ഇവിടെ എക്ക് പകരം എന്താണ്, ഇ ആണ്. എക്ക് പകരം എന്താണ്, ഇ ആണ്. എമ്മിന് പകരം എന്താണ്, മൈനസ് കെ ടി ആണ്. എന്നിന് പകരം എന്താണ്, എന്താ മൈനസ് സോറി ഇത് എന്നിന് പകരം റൂട്ട് ഓഫ് കെ സ്ക്വയർ മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ ടി ആണ്. അപ്പോൾ എന്ത് വരും, ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതി കാണിക്കാം, e raised to minus k t ഇൻറ്റു e raised to √k² - ω² ഇൻറ്റു ടി. അപ്പോൾ ഇതെന്താ വരിക, ദാറ്റ് ഈസ് e raised to minus k t പ്ലസ് എന്താണ്, √k² - ω² ടി എന്ന് വരും അല്ലേ. അപ്പോൾ ഇതേപോലെ തന്നെയാണ്, ഇതാ ഇതേപോലെ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെയും വരുന്നത്. അങ്ങനെയാണ് നമുക്ക് രണ്ട് സ്ഥലത്തും e raised to minus k t കോമൺ ആയിട്ട് വന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു സ്റ്റെപ്പിൽ എടുത്തത് കേട്ടോ. ക്ലിയർ? ജസ്റ്റ് ഒന്ന് നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് നോക്കുക കേട്ടോ. റെഡി? ഓക്കെ, മനസ്സിലായോ? സെറ്റാണോ? റെഡി? ഓക്കെ, സോ യെസ്. ഓക്കെ, റെഡി. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് മൈക്ക് വേണേ, ജസ്റ്റ് നിങ്ങൾ വീട്ടിൽ അന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾ സ്വന്തമായിട്ട് വർക്കൗട്ട് ചെയ്ത് നോക്കുക.
ഓക്കെ ഡാ റെഡി ഓക്കെ അപ്പൊ നോക്കിക്കേ എന്റെ സൊല്യൂഷൻ ഞാൻ ഒരിക്കലും പറഞ്ഞുതരാം നോക്കൂ നമ്മൾ എക്സ് എന്ന് പറയുന്നത് എഴുതു ദാറ്റ് ഈസ് എക്സ് എന്ന് പറയുന്നത് എന്താണ് ഈസ് ഈക്വൽ ടു എ റേസ് ടു ആൽഫ ടി ഇതെന്ന് പറയുന്നതാണ് ഒരു പോസിബിൾ സൊല്യൂഷൻ ആണ് ഓക്കെ ഇതെന്ത് ചെയ്യുന്നു ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നു അപ്പൊ ഡി എക്സ് ബൈ ഡി ടി ഈസ് ഈക്വൽ ടു ആൽഫ എ റേസ് ടു ആൽഫ ടി എന്ന് കിട്ടി ഞാൻ വീണ്ടും ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നു അപ്പോൾ ആൽഫ സ്ക്വയർ ഇൻറ്റു എ റേസ് ടു ആൽഫ ടി എന്ന് കിട്ടി ദെൻ എന്ത് ചെയ്യുന്നു ഞാൻ ഇതിനെ നമ്മുടെ ഡിഫറൻഷ്യൽ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു അതായത് അവിടെ ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ ഉണ്ട് ഡി എക്സ് ബൈ ഡി ടി ഉണ്ട് അവിടെ ഞാൻ എന്തൊന്ന് എന്ത് ചെയ്യുന്നു സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു അപ്പൊ എന്താ കിട്ടുക ദാറ്റ് ഈസ് ദ ആൽഫ സ്ക്വയർ എ ഇ റേസ് ടു ആൽഫ ടി പ്ലസ് ടു കെ ഇൻറ്റു ആൽഫ എ ഇ റേസ് ടു ആൽഫ ടി എന്ന് കിട്ടി പ്ലസ് ഒമേഗ നോട്ട് സ്ക്വയർ ഇൻറ്റു എക്സിന്റെ വാല്യൂ എ ഇ റേസ് ടു ആൽഫ ടി ഈസ് ഈക്വൽ ടു സീറോ എന്ന് കിട്ടി അല്ലേ ഞാൻ ഒന്നും ചെയ്തില്ല ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയറും ഡി എക്സ് ബൈ ഡി ടിയും എക്സിനും എന്ത് ചെയ്തു ആ വാല്യൂസ് ഇട്ട് കൊടുത്താൽ മാത്രമേ ഉള്ളൂ ഇനി ഇവിടെ നോക്കിക്കേ ഇവിടെ എന്ന് പറയുന്നത് ഞാൻ ഇവന്മാർ കോമൺ ആയതുകൊണ്ട് ഞാൻ ഈ ഒരു സ്റ്റെപ്പിലോട്ട് എത്തി ഇവിടെ എ ഇ റേസ് ടു ആൽഫ ടി എന്ന് പറയുന്നത് കനോട്ട് ബി സീറോ ഫോർ ഓൾ ടൈം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഇക്വേഷൻ എടുത്തു ദാറ്റ് ഈസ് ഈക്വൽ ടു സീറോ സോ ഇറ്റ് ഈസ് എ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ എന്ന് പറയുന്ന സമയത്ത് രണ്ട് സൊല്യൂഷൻസ് വരുന്നുണ്ട് ആൽഫ വണ്ണും ആൽഫ ടുവും ആൽഫ വൺ എന്ന് പറയുന്നത് എന്താണ് ദാറ്റ് ഈസ് മൈനസ് കെ പ്ലസ് റൂട്ട് ഓഫ് കെ സ്ക്വയർ മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ ആൻഡ് ആൽഫ ടു എന്ന് പറയുന്നത് മൈനസ് കെ മൈനസ് റൂട്ട് ഓഫ് കെ സ്ക്വയർ മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ വരുന്നുണ്ട് ഇനി ഞാൻ എന്താ ചെയ്യുന്നത് നമ്മുടെ ജനറൽ സൊല്യൂഷൻ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കറിയാം രണ്ട് വാല്യൂസ് ആണ് ആൽഫ ആൽഫയ്ക്ക് വരുന്നത് ആൽഫ വണ്ണും ആൽഫ ടുവും അതുകൊണ്ട് എക്സിന് എക്സ് എന്ന് പറയുന്നത് എന്താണ് ദാറ്റ് ഈസ് ഈക്വൽ ടു എ വൺ ഇ റേസ് ടു ആൽഫ വൺ ടി പ്ലസ് എ ടു ഇ റേസ് ടു ആൽഫ ടു ടി ഓക്കെ അപ്പോൾ എന്താ ഇവിടെ നോക്കിക്കേ ജസ്റ്റ് ഇവിടെ ആൽഫ വണ്ണിനും ആൽഫ ടുവിനും ഞാൻ ജസ്റ്റ് ഒന്ന് എന്താ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ ഓക്കെ ആണോ ജസ്റ്റ് നോക്ക് ആൽഫ വൺ ആൽഫ ടു സബ്സ്റ്റിറ്റ്യൂട്ട് കൊടുത്തിട്ടേ ഉള്ളൂ ഇതിൽ നിന്ന് എനിക്ക് എന്ത് ചെയ്യാം ഇ റേസ് ടു മൈനസ് കെ ടി എനിക്ക് എന്ത് ചെയ്യാം കോമൺ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇസ് ഇൻറ്റു എന്താണ് എ വൺ ഇ റേസ് ടു ബാക്കി ആരാ ഉള്ള റൂട്ട് ഓഫ് കെ സ്ക്വയർ മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ ടിയും അടുത്ത് എ പ്ലസ് എ ടു ഇ റേസ് ടു മൈനസ് കെ മൈനസ് റൂട്ട് ഓഫ് കെ സ്ക്വയർ മൈനസ് ഒമേഗ നോട്ട് സ്ക്വയർ ഇൻറ്റു ടി ഓക്കെ ഇതാണ് എന്തെന്ന് പറയുന്നത് എക്സിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് ക്ലിയർ ആണോ ഒരു മിനിറ്റ് ഓക്കെ റെഡി ഓക്കെ ഡാ സെറ്റ് ഓക്കെ മനസ്സിലായോ റെഡി സോ നിങ്ങൾ എന്ത് ചെയ്യുക നിങ്ങൾ നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കണം നമ്മൾ എന്തൊക്കെ പഠിച്ചു നമ്മൾ ഇന്ന് യെസ് പീരിയോഡിക് മോഷൻ പഠിച്ചു ഹാർമോണിക് ഓസിലേറ്റർ പഠിച്ചു ദെൻ എന്താണ് അതിൻ്റെ ഡിഫറൻഷ്യൽ ഇക്വേഷൻ മക്കൾ പഠിക്കാതെ പോകരുത് പഠിച്ചിട്ടേ പോകാവൂ ഇതും ഇമ്പോർട്ടൻ്റ് ആണ് ഓക്കെ അത് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ സൊല്യൂഷൻ പഠിച്ചിട്ട് നമ്മളതിനെ സോൾവ് ചെയ്ത ശേഷം ആ എക്സിൻ്റെ ഇക്വേഷൻ ഡെറിവ് ചെയ്തു എക്സ് എന്ന് പറയുന്നത് എന്താണ് എക്സ് എന്ന് പറയുന്നത് ഡിസ്പ്ലേസ്മെൻ്റ് ആണ് ഡിസ്പ്ലേസ്മെൻ്റ് ഇക്വേഷൻ ആണ് എക്സ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ഇക്വേഷൻ ആണ് എക്സ് ഈക്വൽ ടു എ സൈൻ ഒമേഗ നോട്ട് ടി പ്ലസ് ഫൈവ് ഇവിടെ ആക്ച്വലി ഒമേഗ നോട്ടിന് പകരം ഒമേഗ എന്ന് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ രണ്ടും ആംഗുലാർ ഫ്രീക്വൻസി തന്നെയാണ് ഒരു പ്രോബ്ലം ഇല്ല ഓക്കെ ഓക്കെ ഡൺ ദെൻ ഡാംഡ് ഹാർമോണിക് ഓസിലേറ്റർ പഠിച്ചു ഇത് ഉറപ്പായിട്ടും ചോദിക്കും നിങ്ങളുടെ സീരീസ് എക്സാമിന് എന്തായാലും ചോദിക്കും കാരണം ഫസ്റ്റ് മൊഡ്യൂളിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളൊരു സാധനം ഇതും പിന്നെ ആക്ച്വലി വേവ്സിൽ വരുന്നുണ്ട് സംഭവം ഓക്കെ അപ്പോൾ ഇത് എന്തായാലും ഫസ്റ്റ് മൊഡ്യൂൾ നിങ്ങൾ സീരീസ് എക്സാമിന് വരുന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയം വേണ്ട ഉറപ്പായിട്ടും ചോദിക്കും ഇതും ചോദിക്കും ഇതിൻ്റെ മൂന്ന് കേസസും ചോദിക്കും ഓക്കെ സോ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക ഈ ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഓഫ് എ ഡാംഡ് ഹാർമോണിക് ഓസിലേഷൻ ഡിറൈവ് ചെയ്യാൻ പഠിക്കുക അത് കഴിഞ്ഞ് ദെൻ അതിൻ്റെ സൊല്യൂഷൻ പഠിക്കുക വളരെ സിമ്പിളാണ് മക്കളെ ഇത്രയും സിമ്പിളായിട്ടൊന്നും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവില്ല നിങ്ങൾ നോക്കുന്ന സമയത്ത് അയ്യോ സാറേ കുറേ ഉണ്ടല്ലോ എഴുതി വരുമ്പോൾ കുറേ ഉണ്ടല്ലോ എന്ന് വിചാരിക്കും അത് അത്രമാത്രമൊന്നും ഇല്ല മനസ്സിലാക്കി പഠിച്ചാൽ മതി ഒരു പ്രോബ്ലം ഇല്ല ഓക്കെ മനസ്സിലാക്കി പഠിക്കുക അങ്ങനെ നമ്മൾ എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിച്ചു ഇവിടെ എ വൺ ആൻഡ് എ ടു എന്ന് പറയുന്നത് എന്താണ് ദേ ആർ കോൺസ്റ്റൻസ്
they are constants. Amplitude aanu. Okay aano? Ready? Ready aano? Comment eiga. Ready aano da? Yes, not me. Set. Okay, set, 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 set. Okay, da. So, ini nammal aduthu padikkan povunnathu parayunnathu idinte moonu cases aanu nammal ini aduthu padikkanayittu povunnathu. Indha moonu cases ennu parayan valare important aanu. Actually, damped harmonic oscillation inde differential equation and the solution, pinne adinte moonu cases, pinne adinte oru graph. Ithram karyangal valare important aanu. So, nammal casesum and graphum baakkiyulla karyangalokke nammal naale padikkam. So, innu padicha karyangal innu thanne ningal endu cheyyuka class kazhinja shesham sondamayittu ezhuthi padikkuka, sondamayittu ningal ezhuthi nokkanam ketto. Njan already engane derivation okke padikkanadennu already പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്ങനെ പറഞ്ഞു തരാം? ഒരിക്കലും ഞാൻ പറഞ്ഞുതരാം. അത് ഒരു 5 പ്രാവശ്യം നിങ്ങൾ എന്ത് ചെയ്യണം? എഴുതി പഠിക്കണം. ഓക്കെ, ഒരു 5 ടൈംസ് എങ്കിലും ഡെറിവേഷൻ എഴുതി പഠിച്ചിട്ട് സ്വന്തമായിട്ട് ഡെറൈവ് ചെയ്യാൻ ശ്രമിക്കുക. ഒരിക്കലും ഡെറിവേഷൻ കാണാതെ പഠിക്കരുത്. എക്സാം ഹാളിൽ നിങ്ങൾ സ്റ്റക്കായി പോകും. ഡെറിവേഷൻ മനസ്സിലാക്കി തന്നെ പഠിക്കുക, കാണാതെ പഠിക്കരുത്. എക്സാം ഹാളിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്റ്റക്കാവും, പകുതി വഴിക്ക് സ്റ്റക്കായി പോകും. നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവും അല്ലേ. സോ എന്ത് ചെയ്യുക, കൃത്യമായി പഠിക്കുക. ഓക്കെ, നാളെ ക്ലാസ് വരെ കൃത്യം 6:30 നാളെ വൈകുന്നേരം കൃത്യം 6:30 നമ്മുടെ എഞ്ചിനീയറിംഗ് ഫിസിക്സ് മൊഡ്യൂൾ 1 പാർട്ട് 2 ഇതിന്റെ കണ്ടിന്യൂഷൻ പാർട്ട് ഉണ്ട്. സോ എല്ലാവരും വരിക, നിങ്ങളുടെ ഫ്രണ്ട്സിലെ മാക്സിമം വിളിച്ചു വരിക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സും പഠിക്കട്ടെ, നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഓക്കെ, സോ നമുക്ക് നാളെ കാണാം. അതുവരെ ബൈ ബൈ.